ഉമ്മ ഇനി പ്രത്യേകം പറയേണ്ടതില്ല. ആ വാക്കിൻ്റെ അർത്ഥം മാത്രം പറയുന്നു. എപ്പോഴാണോ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ വേദിയിലേക്ക് എത്തുന്നത് അപ്പോൾ പ്രഭാഷണം അവസാനിപ്പിക്കും. ഇത്രയും ദിവസങ്ങളിൽ നമ്മൾ ഇവിടെ നടത്തിയ പ്രഭാഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു. അത് ജീവിതത്തിൽ പകർത്തലാണ് വിജയം. ഇനിയും ധാരാളം കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തൊട്ടടുത്ത് ഇപ്പോൾ എടക്കരയിൽ 7 ദിവസം നടക്കുന്നുണ്ട്, അങ്ങോട്ട് നിങ്ങൾക്ക് വരാൻ കഴിയില്ല. എന്നാലും ഇതുപോലെ സൗകര്യങ്ങളുള്ളവർക്ക് നെറ്റ് വഴി അത് ശ്രദ്ധിക്കാവുന്നതാണ്. സൂറത്തു യാസീനാണ് അവിടുത്തെ ചർച്ച. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാ കൊല്ലവും പങ്കെടുക്കാറുള്ള ചെറുവാടിയിലെ പ്രവർത്തകർ ഇപ്പോഴും വിളിച്ചു, ഈ സദസ്സിൽ ആ വിവരം പറഞ്ഞോന്ന് ചോദിച്ച് ഞാനങ്ങ് പോരുമ്പം വിളിച്ചു. അപ്പം അതുകൊണ്ട് ചെറുവാടിയിലെ ഈ രംഗത്ത് ഏറ്റവും ആദ്യമായിട്ട് ഒരു കാൽവെപ്പ് നടത്തിയത് ചെറുവാടിക്കാരാണ്. ഖുർആൻ പ്രഭാഷണം ഒരു പൊതുപരിപാടിയായി ജനങ്ങൾക്ക് സമർപ്പിച്ചത് അവരാണ്. അപ്പം ആയതുകൊണ്ട് ഈ കൊല്ലം തെരഞ്ഞെടുത്തത് സൂറത്തുൽ മുജാദിലയാണ്. മുജാദില എന്ന അധ്യായത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് വിഷയങ്ങളും അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ നല്ല ശ്രദ്ധേയമായ ഒരുപാട് വിഷയങ്ങൾ, തലക്കെട്ടുകൾ, ചെകുത്താൻ്റെ പാർട്ടി, അള്ളാഹിൻ്റെ പാർട്ടി, ഇങ്ങനെയൊക്കെ 10 തലക്കെട്ടുകളിലായിട്ട്, അതുപോലെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ ദർബാറിലെത്തിയ സങ്കടക്കാരി, ഇങ്ങനെ കുറേ തലക്കെട്ടുകൾ, രഹസ്യ സംഭാഷണത്തിലെ തെറ്റും ശരിയും, അതൊക്കെ സൂറത്തുൽ മുജാദിലയിലെ ആയത്തുകളുടെ അർത്ഥമാണ്. ആരോ ഒരാൾ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, രഹസ്യ സംഭാഷണത്തിലെ തെറ്റും ശരിയും എന്താ ഉസ്താദ്, എപ്പോൾ അങ്ങനെ ഒരു തലക്കെട്ട് വരാൻ കാരണം? ഞാൻ പറഞ്ഞു, ഒന്നും ഉണ്ടായിട്ടില്ല, സൂറത്തുൽ മുജാദിലയിൽ അങ്ങനെ ഒരു ആയത്തുണ്ട്, അതിൻ്റെ അർത്ഥമാണത് എന്ന് മറുപടിയും പറഞ്ഞു. കാരണം രഹസ്യ സംഭാഷണത്തിലെ തെറ്റും ശരിയും പറയേണ്ട കാലമാണിത്. രഹസ്യ സംഭാഷണങ്ങളിലെ തെറ്റും ശരിയും ശരിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാലമാണ്. അതുകൊണ്ട് ഇൻഷാല്ലാ സംഗതികളൊക്കെ കേൾക്കാൻ, ആ വിഷയങ്ങളുടെയൊക്കെ അവതരണം കേൾക്കാൻ ഇന്നൊരു ദിവസം നഷ്ടപ്പെട്ടതിൽ ഖേദിക്കേണ്ടതില്ല. 10 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണത്തിന് ഞാൻ നിങ്ങളെ, അവിടുത്തെ പ്രവർത്തകരും കൂടെ ഇവിടെ പറയാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും കൂടെ എല്ലാവരെയും ഔദ്യോഗികമായി ചെറുവാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വമയ്യ അഴ്മൽ മിസ്കാല ദറത്തിൻ ഷറയ്യറ, അണുമണി തൂക്കം തിന്മ ഒരാൾ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, വല്ല വേണ്ടാത്രവും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിന് ആനത്തലയോളം വേണം എന്നൊന്നുമില്ല തിന്മയാകാൻ, പാടില്ലാത്തതൊരൽപ്പം ചെയ്താലും, ഷറയ്യറ പടച്ച റബ്ബ് പൊറുത്തില്ലെങ്കിൽ, അതിൻ്റെ അനുഭവം, അതിൻ്റെ ശിക്ഷ അവൻ അനുഭവിക്കുക തന്നെ ചെയ്യും. നന്മ ചെയ്താൽ അതിൻ്റെ നേട്ടം ആസ്വദിക്കുന്നത് പോലെ, വൃത്തികേടുകൾ ചെയ്താൽ അതിൻ്റെ ശിക്ഷ അവൻ അനുഭവിക്കേണ്ടി വരും, സംശയിക്കണ്ട. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പ്രത്യേകം ഉണർത്തുകയാണ്, ഇതിൽ ഇന്നലെ നമ്മൾ സ്വർഗം പറഞ്ഞപ്പോൾ ഇന്ന് നരകം പറയുകയാണ് വേണ്ടത്. പക്ഷേ ഈ നരകം, അതിൻ്റെ വിശാലമായ ഒരു വിശദീകരണം ഇന്നലെ പറഞ്ഞതുപോലെ പറയാൻ ഇവിടെ സമയം ലഭിക്കില്ല. അതുകൊണ്ട് എന്താണ് നരകം, എന്താണ് നരകത്തിലുള്ളത്, അത് മാത്രം പറയുന്നു. ഒരു 10 മിനിറ്റ് കൊണ്ട് പറയാം. അപ്പോഴേക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ വന്ന് നമുക്ക് ദുആഴും ചെയ്ത് അൽഹംദുലില്ലാഹ് ഇന്നത്തോടുകൂടെ ഈ സദസ്സിൽ നിന്ന് നമുക്ക് സന്തോഷത്തോടെ പിരിയണം. മജ്ലിസു ഇൽമിൻ യുകഫിറു 70 മജ്ലിസം മിൻ മജാലില്ലഹു. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹിയാ ഉലൂമുദ്ദീനിൽ എഴുതിയത് കാണാം, മജ്ലിസു ഇൽമിൻ, ഇൽമിൻ്റെ ഒരു സദസ്സ്, ഇൽമിൻ്റെ ഒറ്റ സദസ്സ്, യുകഫിറു അത് പൊറുപ്പിച്ചു കളയും, 70 മജ്ലിസം മിൻ മജാലിസിൽ ലഹു, തോന്നിയാസങ്ങളുടെ അനർത്ഥങ്ങളുടെ അരുതായ്മകളുടെ 70 മജ്ലിസുകളുടെ തെറ്റു പൊറുപ്പിക്കാൻ കെൽപ്പുള്ളതാണ് ഇൽമിൻ്റെ ഒരു മജ്ലിസ്. ആലോചിച്ച് നോക്ക്, എത്രയാ നമ്മൾ, എത്ര വലിയ ഭാഗ്യവാന്മാരാ നമ്മൾ, ഏതെല്ലാം വേണ്ടാത്ത സദസ്സുകളിൽ നമ്മൾ പങ്കെടുത്തു. അതിനിപ്പോ സദസ് തന്നെ ആവണം എന്നില്ല, നാട്ടിൽ എവിടെയോ ഗാനമേള സംഘടിപ്പിക്കണം എന്നില്ല, പാട്ടുകച്ചേരി സംഘടിപ്പിക്കണമെന്നില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ശ്രദ്ധിച്ചോളൂ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്റെയും നിങ്ങളുടെയും വീട്ടില് വീട്ടിന്റെ അകത്തളത്തിൽ വേണ്ടാത്തരത്തിന്റെ സദസ്സുണ്ട്, തിന്മയുടെ വേദിയുണ്ട്, അശ്ലീലങ്ങളുടെ എല്ലാ കോപ്പും നിറഞ്ഞു നിൽക്കുന്ന പാർട്ടി നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയെത്ര സീരിയലുകളാണ് എൻ്റെ ഉമ്മമാര് കണ്ടത്, എത്രയെത്ര തോന്നിയാസങ്ങളാണ് വായിച്ചത്, എത്രയെത്ര തോന്നിയാസങ്ങളാ ജീവിതത്തിൽ കമ്പനി കൂടി പറഞ്ഞത്, എത്ര അശ്ലീല സദസ്സുകളിലാ നമ്മൾ പങ്കെടുത്തത്. ഗീബത്തും നമീമത്തും പറയുന്ന, ഗീബത്തും നമീമത്തും പറഞ്ഞ് അതാ കൊഴുപ്പിക്കുന്ന സദസ്സുകളിൽ പലപ്പോഴും നമ്മൾ പങ്കെടുത്തില്ലേ? അവിടെയൊക്കെ ആലോചിക്കണോ, ഒരൊറ്റ ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുത്താൽ 70 മജ്‌ലിസുകളിൽ നാം പങ്കെടുത്തത് ഏത്? വൃത്തികെട്ട 70 മജ്‌ലിസുകളിൽ പങ്കെടുത്ത പാപം അല്ലാഹു പൊറുത്തു തരുമെന്ന് പറഞ്ഞെങ്കിൽ ഈ സദസ്സിൽ ഇന്ന് ഒത്തുകൂടിയതിന്റെ ഭാഗ്യം എത്രയാണ്? ഇത്രയും നേരം നിങ്ങൾ ഇവിടെ ക്ഷമയോടെ ഇരുന്നു. പഠിച്ചവനെ, അള്ളാഹുവിന്റെ ദീനാണല്ലോ ഈ പറയുന്നത്, ഹബീബിന്റെ വാക്കുകളാണല്ലോ ഈ പറയുന്നത് എന്ന് കരുതി നിങ്ങൾ ഉസ്താദ് പറഞ്ഞ വഴന്ന് കേട്ടിരുന്നപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയത് എത്ര വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് ചെറിയ ഒരു വിശദീകരണം നൽകാം, ആ സമയവും കൂടെ ക്ഷമിച്ചിരിക്കുക. എന്താണ് നരകം എന്ന് പറഞ്ഞാൽ, ആ നരകത്തിലുള്ളത് പ്രധാനമായും തീയാണ്. ഇതറിയാത്തവരാരുമില്ല. നരകം എന്ന വാക്ക്, നരകം എന്നതിന് അറബിയിൽ പറയുന്ന പദം എല്ലാവർക്കും സുപരിചിതമായ ഒരു പദമുണ്ട്, അത് അന്നാർ എന്നാണ്. എന്താണ് നാർ? അത് തീയാണ്. നാർ എന്ന് പറഞ്ഞ തീയാണ്. പിന്നെ നരകത്തിന് വേറെ കുറെ പേരുകളുണ്ട്. ജഹീം എന്ന പേരുണ്ട്, സഖർ എന്ന പേരുണ്ട്, ജഹന്നം എന്ന പേരുണ്ട്, ലള എന്ന പേരുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് സഈർ എന്ന പേരുണ്ട്, നാർ എന്ന പേരുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെ ധാരാളം പേരുകൾ നരകത്തിന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അവന്റെ വിശുദ്ധ ഖുർആനിൽ 7 നാമങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, 7 പേരുകൾ. അതിൽ പ്രധാനപ്പെട്ട പേരാണ് അന്നാർ, തീക്കുണ്ടാരം. അതാ നരകം, തീക്കുണ്ടാരമാണ് നരകം. ആ നരകത്തിലെ തീയിന്റെ സ്വഭാവം, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുമാത്രം കേട്ടാൽ മതി നമ്മൾ നേരെ നിൽക്കാൻ, നമ്മളെ ജീവിതം ചിട്ടപ്പെടാൻ. നമ്മൾ നല്ലവണ്ണം ചിട്ടപ്പെട്ട ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ വേറെ ഒന്നും കേൾക്കണ്ട. സൂറത്തുൽ മുർസലാത്തിൽ അല്ല പറയുന്നുണ്ട്, ഇന്നഹാ തർമീ ബിശറരിൻ കൽ ഖസർ. നരകം, ആ നരകം, നരകത്തിൽ നിന്ന് മേലോട്ട് തുപ്പിക്കൊണ്ടിരിക്കുന്ന തീപ്പൊരികൾ, ആ തീപ്പൊരികളുടെ വലുപ്പം ഒരു കൊട്ടാരത്തിന്റെ ഉയരമാണ്. സൂറത്തുൽ മുർസലാത്തിയിൽ പറയുന്നു, ബിഷറരിൻ കൽ ഖസർ, കൊട്ടാര സമാനമായ തീപ്പൊരികൾ നരകം മേലോട്ട് തുപ്പിക്കൊണ്ടിരിക്കും, വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ തീയുമായി ബന്ധമുള്ളവരാണ്, നമ്മൾ തീയുമായി ബന്ധമുള്ളവരാണ്. അള്ളാഹു എന്തിനാ വേവിച്ച് തിന്നുക എന്ന സിസ്റ്റം നമുക്ക് നൽകിയതെന്നറിയോ? മറ്റു മൃഗങ്ങൾ തിന്നുന്നത് പോലെ അല്ലേ? നമ്മളും ഈ ഭൂമിയിൽ ഒരു മൃഗമല്ലേ? നമുക്ക് പറയാൻ നാണക്കേടുണ്ടെങ്കിലും, മനുഷ്യൻ, എന്താ മനുഷ്യൻ? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന ഒരു മൃഗം, അത്രയല്ലേ ഉള്ളൂ. സംസാരിക്കുന്നുണ്ട്, വിശേഷ ബുദ്ധിയുണ്ട്, സമ്മതിച്ചു. നമ്മളും ഒരു മൃഗം തന്നെയല്ലേ? അപ്പൊ ഈ ഒരു ജീവി എന്ന നിലക്ക് നമുക്കെന്തേ പച്ചക്ക് തിന്നുന്ന സംസ്കാരം അള്ളാഹു അങ്ങനെ ആക്കിക്കൂടായിരുന്നോ നമ്മുടേത്? അല്ല. മനുഷ്യൻ ചുട്ടു തിന്നുന്നു, മനുഷ്യൻ പുഴുങ്ങി തിന്നുന്നു, മനുഷ്യൻ വേവിച്ചു തിന്നുന്നു, ചൂടാക്കി കുടിക്കുന്നു. എന്തിനാണ് അള്ളാഹു താല ഇങ്ങനെ ഒരു സിസ്റ്റം വെച്ചത്? അള്ളാഹു താല, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നുണ്ട്. എവിടെയാ പഠിപ്പിക്കുന്നത്? എന്നെയും നിങ്ങളെയും അള്ളാഹു പഠിപ്പിക്കുന്നു സൂറത്തുൽ വാഖിയയിൽ.
അഫറഅയ്തുമുൻ നാറല്ലത്തീ തുറൂൻ അഅൻതും അൻശഅതും ശജറതഹ അം നഹ്നുൽ മുൻശിഊൻ. നിങ്ങൾ കത്തിച്ചുകൊണ്ടിരിക്കുന്ന തീയ് അത് ഞാൻ ഉൽപ്പാദിപ്പിച്ചു തന്നതാണ്, അത് ഉൽപ്പാദിപ്പിച്ചത് ഞാനാണ്. നിങ്ങളാണോ നമ്മളാണോ അത് ഉൽപ്പാദിപ്പിച്ചത്? അള്ളാഹു തീയുൽപ്പാദിപ്പിച്ചത് വലിയൊരനുഗ്രഹമായി പരിചയപ്പെടുത്തിയിട്ട് അല്ല പറയുന്നു, നഹ്നു ജഅൽനാഹ തദ്കിറതൻ വമതാഅൻ ലിൽമുഖ്വീൻ. ആ തീയ് നമ്മൾ ഉണ്ടാക്കി വെച്ചത് എന്തിനാണെന്നറിയോ? വേവിച്ച് തിന്നുക എന്ന സിസ്റ്റം നിങ്ങൾക്ക് നൽകിയത് നിങ്ങളെ ജീവിതത്തിന്റെ ഭാഗമായി. അഗ്നിയെ അള്ളാഹു ഒരുക്കിയത്, തീ അള്ളാഹു ഒരുക്കി തന്നത് എന്തിനാ? അത് ഒന്നിനുമല്ല, തദ്കിറതൻ, നിങ്ങളെ ഒരു വലിയ യാഥാർത്ഥ്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. വമതാഅല്ലിൽ മുഖവീൻ, പിന്നെ പറഞ്ഞു നിങ്ങളുടെ ജീവിത സുഖത്തിന്, ചൂടാക്കി കുടിക്കാൻ, ചൂടാക്കി തിന്നാൻ, വേവിച്ചു തിന്നാൻ. അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള സീസണിൽ തീക്കാഞ്ഞ് തണുപ്പകറ്റാൻ. ഇങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം വിഷയങ്ങളുണ്ട്. തണുപ്പകറ്റാനാണ്, ചൂടുപകരാനാണ്, വെള്ളം ചൂടാക്കാനാണ്. തണുപ്പ് സീസണിൽ വെള്ളം ചൂടാക്കി കുടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിനൊക്കെയാണ് അള്ളാഹു നിങ്ങൾക്ക് തീ തന്നത്. പക്ഷേ ആ സുഖസൗകര്യം എന്നതിനപ്പുറത്ത് അള്ളാഹു നിങ്ങൾക്ക് തീ തന്നത് തദ്ഖിറ ജഅൽനാഹ തദ്ഖിറ. നിങ്ങളെ വലിയ ഒരു വിഷയം, നിങ്ങൾ പലപ്പോഴും പലപ്പോഴും ഓർക്കാതെ മറന്നുപോകുന്ന വലിയ ഒരു കാര്യത്തിന്റെ ഇടക്കിടെയുള്ള ഓർമ്മപ്പെടുത്തലുകൾക്ക് വേണ്ടിയാണ്. ആ അതേതാ, അതേതാ? ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നു, ഐതദ്ഖിറതൻ ലിന്നാർ, നരകത്തെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മ വരാൻ, നരകത്തെ കുറിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ. അതിനാണ് കേട്ടോ തീ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയത്. ഇതിന്റെ 69 ഇരട്ടിയാണ് നരകത്തിലെ തീയിന്റെ വലുപ്പം. ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് ചൂട്. അപ്പൊ ഈ തീയ് അതിങ്ങനെ ചൂടാക്കി തിന്നാനും ചൂടാക്കി കുടിക്കാനും തീ കായാനും ഒക്കെ ഈ തീ ഉപയോഗിക്കുമ്പോ എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒന്ന് ചുടുവെള്ളത്തിൽ കൈ തട്ടിയിട്ടുണ്ടാകും. എപ്പോഴെങ്കിലും ജീവിതത്തിൽ പ്രിയപ്പെട്ട ഉമ്മ തിളച്ചു നിൽക്കുന്ന വെള്ളം ശരീരത്തിലേക്ക് മറിഞ്ഞിട്ടുണ്ടാകും. എപ്പോഴെങ്കിലുമൊക്കെ അറിയാതെ ശീലക്കണ്ഠം കൂട്ടിപ്പിടിച്ചാലും ആ ചൂട് ശരീരത്തിന് ഏറ്റിട്ടുണ്ടാകും. അതേ പൊള്ളുന്ന ഭക്ഷണങ്ങൾ തിന്നുമ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. എപ്പോഴെങ്കിലുമൊക്കെ തീ നേരെയാക്കുമ്പോൾ ആ തീ തിരിച്ചടിച്ച് കാലിലേക്ക് വന്നിട്ടുണ്ടാകും. ചുരുക്കി പറയാ, ആണും പെണ്ണും മനുഷ്യൻ ചൂടറിയും, ചൂടറിയുന്നവനാണ്, തീയിന്റെ ചൂടറിയുന്നവനാണ്, തീയിനെ ഭയപ്പെടുന്നവനാണ്. എന്തിനാണ് ഇങ്ങനെ നിങ്ങൾക്ക് ഞാൻ ജീവിതത്തിന്റെ ഭാഗമായി തീ വെച്ചതെന്നറിയോ, ഒരുക്കിയതെന്നറിയോ? തദ്കിറതൻ, നാളെ ചെന്ന് കിടക്കാനുള്ള നരകത്തെ കുറിച്ച് ഓർക്കാനാണ്. നിങ്ങൾ ഇവിടെ അടുപ്പിൽ നിന്ന് തീ പൊങ്ങുമ്പോ, തീ കത്തിക്കുമ്പോ, അടുപ്പിൽ തീ കത്തിക്കുന്ന സമയത്ത് അതിൽ നിന്ന് തീപ്പൊരി ഉയരാറുണ്ട്. തീ കായാൻ വേണ്ടി അതാ ചണ്ടികൾ ഒരു കൂട്ടിയിട്ട് തീ കൊടുക്കുമ്പോ അത് കത്തിപ്പൊങ്ങുമ്പോൾ അതിൽ നിന്ന് തീപ്പൊരി പറക്കാറുണ്ട്. അതൊക്കെ ചെറിയ പൊരികളാണ് അല്ലേ? ഒരു പോയിന്റേ ഉണ്ടാവൂ. നല്ല ധൈര്യമുള്ള ഒരാൾ ഒരു തീപ്പൊരി കൈകൊണ്ടങ്ങ് പിടിക്കും. കാരണം അത് പിടിക്കുമ്പോഴേക്ക് ചാരമാകുമെന്നവനറിയാം. ഒന്ന് പൊള്ളിയിട്ട് കൈ കുടയേണ്ടി വന്നേക്കാം, ഒരു പക്ഷേ കൈ കുടയേണ്ടി വന്നേക്കാം, ശരിയാണ്. എന്നാലും ഒന്നും സംഭവിക്കൂല, ഇനിയൊന്ന് പൊള്ളിയാ തന്നെ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു ചെറിയ ആ കയ്യിൽ ഒരു ചെറിയ മുഴ പൊങ്ങുമെന്നല്ലാതെ അതിനപ്പുറത്തൊന്നും സംഭവിക്കില്ല. ഈ ഉറപ്പ് നമുക്കില്ലേ? എങ്കിൽ ചിന്തിച്ചോ, നരകത്തിന്റെ തീയിന്റെ കടുപ്പം എത്രയാണ്? അതിൽ നിന്നുയരുന്ന തീപ്പൊരികള് ഒരു കൊട്ടാരത്തിന്റെ ഉയരമാണ്. അതിന്റെ വണ്ണമോ കഅന്നഹു ജിമാലതുൻ സുഫർ, മഞ്ഞ ഒട്ടകത്തിന്റെ വണ്ണമാണ്. മഞ്ഞ ഒട്ടകത്തെ പോലെ, ഒരു കൊട്ടാരത്തെ പോലെയുള്ള കൊട്ടാരത്തിന്റെ ഉയരവും
മഞ്ഞ ഒട്ടകത്തിൻ്റെ വണ്ണവുമുള്ള തീപ്പൊരികളാണ് നരകത്തിൽ നിന്ന് കത്തിയുയരുന്നത്. ഇതെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ നിങ്ങളോട് ഉണർത്തുന്നു, സഹോദരിമാരോട് ഉണർത്തുന്നു. ഇതാരോ നിങ്ങളെ വഴുതു പറഞ്ഞ് പേടിപ്പിക്കുകയല്ല, ഏതോ ഒരു ഉസ്താദ് വെറുതെ ഞെട്ടിപ്പിക്കുകയല്ല, ഇതാരോ പറഞ്ഞ കഥ പറഞ്ഞതല്ല. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് വിശ്വസിക്കുന്ന നമ്മൾ ശരിക്ക് ചിന്തിച്ചോ പ്രിയപ്പെട്ട കൂട്ടുകാരെ? ഇതല്ലാ നേരിട്ട് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. അല്ലാഹു നേരിട്ട് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. നമ്മൾ ഇന്ന് കുടിച്ച വെള്ളം, ഇന്ന് തിന്ന വെള്ളം, ഇപ്പോഴും ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വായു, അത് ദാനം ചെയ്തതാരാണോ അവൻ്റെ വഖാൻ? കേട്ടില്ല എന്ന് വെക്കാൻ പറ്റോ? കണ്ടില്ല എന്ന് വെക്കാൻ പറ്റോ? ഈ തീ സഹിക്കാനുള്ള കെൽപ്പ് നിനക്കുണ്ടോ? തൊലിക്കട്ടി നിനക്കുണ്ടോ? ഇല്ലെന്നത് ഉറപ്പാൻ ഉണ്ടെന്ന് വേമ്പ് പറയുന്നവൻ ഇന്ന് തന്നെ വേണ്ടത് അടുപ്പിൽ തീ പൂട്ടിയിട്ട്. അല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങളെ വീട്ടിലെ സ്റ്റൗ കത്തിച്ചിട്ട്, ആ സ്റ്റൗ കത്തിച്ചിട്ട് നിങ്ങൾ ഗ്യാസിന്റെ അടുപ്പുണ്ടാകും, അത് കത്തിച്ചിട്ട് അതിൽ നിന്ന് കത്തിയുയരുന്ന ആ തീനാളത്തിന്റെ മുകളിൽ നിങ്ങളെ വിരലൊന്ന് വെച്ചു കൊടുക്ക. തൻ്റെ ഇടമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഉമ്മ അത്ര ഒരു വലിയ ഊക്ക് ഒരു പെൺകുട്ടിയാണെന്ന ധാരണയുണ്ടെങ്കിൽ, നരകൊക്കെ അങ്ങ് സഹിക്കാന്ന് തോന്നലുണ്ടെങ്കിൽ, ആദ്യം വേണ്ടത് അത് 70 ഒരു ഭാഗം മാത്രമേ ഉള്ളൂ നരകത്തിന്റെ ഈ തീയ്, ഈ തീയിൽ കൈവച്ച് നിൽക്കാൻ നിനക്ക് പറ്റുമോ? പറ്റുമെങ്കിൽ പ്രിയപ്പെട്ട ഉമ്മ, നീ തലമറക്കണമെന്ന് നമ്മൾ നിർബന്ധിക്കുന്നില്ല. സഹിക്കാൻ കഴിയോ എങ്കിൽ നീ മാറുമറക്കാതെ നടന്നോ. സഹിക്കാൻ പറ്റുമോ ഭർത്താവിനെ വെറുപ്പിച്ചോ? സഹിക്കാൻ പറ്റുമോ ഗൈബത്തും നമീമത്തുമായി നടന്നോ? സഹിക്കാൻ പറ്റുമോ നീ നിസ്കരിച്ചില്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നില്ല? സഹിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ? നീ നിന്റെ ജീവിതത്തിൽ ഇസ്ലാമിന്റെ നിയമ വിലക്കുകളൊന്നും പാലിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അല്ല അതെന്നെ കൊണ്ടാവൂല എന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ മാറണം, മനസ്സിനോട് ഇന്ന് മാറാൻ പറയണം. സഹോദരങ്ങളെ, വഴുതു കേട്ടാൽ പലിക്കും, വഴുതു കേട്ടാൽ പലിക്കും. ആർക്കും അത് ഉപകരിക്കേണ്ട രൂപത്തിൽ ഹൃദയത്തിൽ തട്ടിയാൽ അത് പലിക്കും. ഈ സദസ്സിൻ്റെ ഔട്ട്പുട്ടുകൾ പലരായി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇതിൻ്റെ ഫലം നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സഹോദരൻ ഇന്ന്, അതുപോലെ വേറെയും പലരും സംസാരിച്ചിട്ടുണ്ട്, ഒരു സഹോദരൻ ഇന്ന് എന്നോട് പറഞ്ഞു, ഇവിടെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത ഒരു വിഷയം, ഞാൻ അദ്ദേഹത്തിൻ്റെ വിഷയം നിങ്ങളുടെ മുമ്പിൽ പറയല്ല, അദ്ദേഹം ആരാണെന്ന് പറയല്ല, പക്ഷേ ഞാൻ പറയുന്നത് അൽഹംദുലില്ലാ ചിന്തക്ക് മാറ്റം കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, മാസം തോറും 50,000 രൂപ അദ്ദേഹത്തിന് വരുമാനമുണ്ട്. അദ്ദേഹം ഈ സദസ്സിലുണ്ടാകുന്ന ഞാൻ വിശ്വസിക്കുന്നത് ഇന്നാണ് എന്നെ വിളിച്ചത്. 50,000 രൂപ വരുമാനമുണ്ട് അദ്ദേഹത്തിന് മിനിയാന്ന് കേട്ട വയലിന്റെ അടിസ്ഥാനത്തിൽ അത് ശരിയല്ല എന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. ചോദിച്ചു, ഞാൻ പറഞ്ഞു ഹറാമാണ്. 50,000 രൂപ മാസം തോറും വരുമാനമുള്ള ഒരാളോട് അത് പാടില്ല എന്നങ്ങ് പറയണമെങ്കിൽ അത് പാടില്ലാത്ത കാര്യമായതുകൊണ്ടേ പറയൂ, അല്ലെങ്കിൽ പറയൂല. നമ്മൾ ഉത്തരം പറയാൻ പേടിച്ചു പോകുന്ന ഒരു രംഗാൻ ഉടനെ മാറാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അള്ളാഹു അതിലും വലിയ സന്തോഷകരമായ വരുമാനം അള്ളാഹു ഹലാലായ മാർഗത്തിൽ അദ്ദേഹത്തിന് കൊടുക്കട്ടെ. കാരണം മാറാൻ തയ്യാറാവൂല. ഒരുവിധം ആളുകൾ എന്ത് ആണോ അല്ലേ, ഇത് അനുവദനീയമാകുമോ അല്ലേ, ലോകത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഏർപ്പാടല്ലേ, എന്താ ഇപ്പം ഞാനായിട്ട് നോക്കാമെന്ന് ചിന്തിച്ചില്ല? പാടില്ല എന്നാണോ എങ്കിൽ പാടില്ല, ഞാൻ അതിലേക്കില്ല. ഇത് ഈമാനിന്റെ കരുത്താണ്, ഈമാനുണ്ടെന്നതിന്റെ തെളിവാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ തീർത്തു പറയുന്നു, ഹായ് ബാഗൂല, ഹായ് ബാഗൂല, തീർച്ചയാണ്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ഞാൻ ബഹ്റൈനിൽ പോയപ്പോൾ ആ സദസ്സിൽ വെച്ച് മദ്യത്തെക്കുറിച്ച് വിമർശിച്ചു. മദ്യം, ആ മദ്യവുമായി ബന്ധപ്പെട്ട് നിബിധങ്ങൾ 10 കക്ഷികളെ ആക്ഷേപിച്ചിട്ടുണ്ട്. മദ്യം വിൽക്കുന്നവൻ, മദ്യം വാങ്ങുന്നവൻ, മദ്യം സപ്ലൈ ചെയ്യുന്നവൻ, മദ്യം ഉണ്ടാക്കുന്നവൻ, മദ്യം ഉണ്ടാക്കാൻ പറയുന്നവൻ,
ഒരു ഇടപാടും മധ്യമായിട്ടില്ല. ആ മദ്യം വഹിച്ചുകൊണ്ട് ഒരു ഷോപ്പിൽ നിന്ന് അടുത്ത ഷോപ്പിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന കൊട്ട ജീപ്പുകാരനാണ് അവനും. അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ ശപിക്കുകയാണ് ഓരോരുത്തരെയും കൃത്യമായിട്ട്. അങ്ങനെ മദ്യവുമായിട്ടൊരു ബന്ധു അയാൾക്കില്ല, മദ്യത്തിന്റെ പണം തിന്നുന്നേ ഉള്ളൂ, അയാളെയും ശപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങോട്ട് ഓരോരുത്തരെ ഉദാഹരണ സഹിതം വിവരിച്ചു പറഞ്ഞപ്പോ അന്നൊരു സഹോദരൻ അയാൾ നിൽക്കുന്ന സ്ഥാപനത്തില് ലഹരി വസ്തുക്കള് ഹറാമാണെന്ന് ഉറപ്പുള്ള ലഹരികള് അതെടുത്ത് കൊടുക്കണം, അത് ആ കടയിൽ ജോലി ചെയ്യുന്നുണ്ടോ, എപ്പോഴൊന്നും ഉണ്ടാകൂല, ദിവസം ഒരു 10 ആളെ അതിൻ്റെ ഉപഭോക്താക്കളായി വരൂ, അവർ വരുമ്പോൾ അവർക്ക് എടുത്തു കൊടുക്കണം, അതെടുത്തു കൊടുക്കൂല എന്ന് പറഞ്ഞാൽ ജോലി പോകും, ഞാൻ എന്താ ചെയ്യാ? അദ്ദേഹം വന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. കാരണം എങ്ങനെയാ അദ്ദേഹത്തോട് പറയാ, വളരെ പ്രാരാബ്ധമുള്ള ഒരു ജീവിതക്കാരൻ, തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. മദ്യം നിങ്ങളെ കൈകൊണ്ടെടുത്തു കൊടുത്തുകൊണ്ടുള്ള ഒരു കച്ചവടം നിങ്ങൾക്ക് അനുവദനീയമല്ല, അത് ഹറാമാണ്, അതിനൊരു ന്യായവും ഞാൻ കാണുന്നില്ല. സുബ്ഹാനല്ലാ, ആ മനുഷ്യൻ അവിടെ അങ്ങ് തിരുത്തുന്നു. നാളത്തേക്കൊന്നും കണ്ടിട്ടല്ല, നല്ല ശമ്പളമുള്ള കടയിൽ നിന്ന് മുതലാളിയോട് കാര്യം പറഞ്ഞിറങ്ങി. പക്ഷേ ജോലി വിട്ട് 3ാം ദിവസം അദ്ദേഹത്തിന് ഡബിൾ ശമ്പളമുള്ള ജോലി അള്ളാഹ് കൊടുത്തു. കൊടുക്കും, അള്ളാഹുവിനെ തക്വ ചെയ്യുന്നുണ്ട് എങ്കിൽ അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു ഫറജ് നൽകും, മഹ്റജ് നൽകും. അത് ഖുർആനാണ്, അത് ഖുർആനാണ്. അള്ളാഹു അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അവന് ആശ്വാസത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കും. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരിക്കു ശ്രദ്ധിച്ചോ, നാളെ നരകത്തിൽ നിന്ന് മോചനം വേണം. അതിനാണിത് കേട്ടോടത്ത് വെച്ച് നമ്മളെ തിന്മകൾ നമ്മൾ തിരുത്താൻ തയ്യാറായാൽ വിവരല്ലാത്ത കാലത്ത് സംഭവിച്ചതല്ല പൊരുത്തപ്പെടും. അല്ലാഹ് ഗഫൂറല്ലേ, അല്ലാഹ് റഹീമല്ലേ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതിന് വേണ്ടത് തിരുത്താനുള്ള മനസ്സാണ്, ജീവിതത്തിൽ തിരുത്ത് പ്രഖ്യാപിക്കാനുള്ള മനസ്സാണ്. ആ മനസ്സുണ്ടായി കിട്ടിയാൽ അത് ചില്ലറ നേട്ടമല്ല, അത് ചെറിയ നേട്ടമല്ല. തീർച്ചയായും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തീയിന്റെ സ്വഭാവം ഇതാണ്. അപ്പോ അതിന്റെ താഴ്ഭാഗത്ത് കത്തുന്ന നരകത്തിന്റെ തീയുണ്ടകൾ എങ്ങനെ ഇരിക്കുന്ന അബുസുഴുദ് തങ്ങൾ ചോദിക്കുന്നത്. തീപ്പൊരി തന്നെ ഇത്ര കേമാണെങ്കിൽ, പൊരി തന്നെ ഇത്ര കേമാണെങ്കിൽ, ആ നരകക്കുണ്ടിന്റെ താഴ്ഭാഗത്ത് കത്തുന്ന തീയിന്റെ ഹാലെന്തായിരിക്കും, തീയുണ്ടകളുടെ അവസ്ഥ എന്തായിരിക്കും ആലോചിക്കാൻ വയ്യ. അള്ളാഹു സലാമത്താക്കട്ടെ, അള്ളാഹു സലാമത്താക്കി തരട്ടെ, അള്ളാഹു സലാമത്താക്കി തരട്ടെ. ഈ സദസ്സിൽ ഈ 7 ദിവസം നിങ്ങൾ വന്നിരുന്നത് ഒരു തമാശ കേൾക്കാനല്ല, എനിക്കുറപ്പുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ആ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഇത് പറയുന്നത്, ഈ പ്രഭാഷണത്തിൽ എവിടെയും നമ്മൾ ഒരു വിറ്റ് പോലും ഒരു ദിവസം അടിച്ച് നിങ്ങളെ ചിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല, അതെന്റെ ലക്ഷ്യവുമായിരുന്നില്ല. വിറ്റ് കേൾക്കാനല്ല നിങ്ങൾ വന്നത് അല്ലേ? തമാശ കേൾക്കാൻ വന്നിട്ടില്ല, അന്താരാഷ്ട്ര ചർച്ചകൾ കേൾക്കാൻ വന്നിട്ടില്ല, അല്ലെങ്കിൽ ആരെയെങ്കിലും കുത്തിപ്പറയുന്നത് കേൾക്കാൻ വന്നിട്ടില്ല. നിങ്ങൾ വന്നത് നിങ്ങളെ പരലോകം സലാമത്താകാനാണ്. അള്ളാഹു സലാമത്താക്കി തരൂലേ? അള്ളാഹു സലാമത്താക്കി തരട്ടെ. അള്ളാഹിനെ പറ്റി നമുക്ക് നല്ലൊരു വിശ്വാസമുള്ളവരാ നമ്മള്. ഈ സദസ് അല്ലാഹ് ഹൈബാക്കൂല, പടച്ചോനെ നീ ഹൈബാക്കരുത് അല്ലാ, ഈ സദസ്സിനെ നീ കബൂലാക്കണം അല്ലാ. ഇത്ര നല്ല ഒരു വേദി ഈ നാട്ടുകാർക്ക് സമ്മാനിച്ച ഇതിന്റെ പ്രവർത്തകരെ നീ അനുഗ്രഹിക്കണേ അല്ലാ, അവരുടെ കുടുംബത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ചോദിക്കട്ടെ, നരകത്തിൽ 1ാമത്തെ കോപ്പ് തീ തന്നെയാണ്, അതിന്റെ ഹാല് കേട്ടല്ലോ. തീ എന്തായാലും ഈ കിളിപ്പെടുത്തുന്ന സാധനമല്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണല്ലോ. പക്ഷെ ഇത്രയും ഗൗരവം അതിനുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും ഇതിന്റെ ഹാല്, എന്തായിരിക്കും ഇതിന്റെ ഹാല്, പിന്നെ നരകത്തിൽ എന്താ ഉള്ളത്? തീ കഴിഞ്ഞാൽ പിന്നെ നരകത്തിലുള്ളത് എന്താ? വെള്ളമാണ്, അടുത്തത് വെള്ളമാണ്, പിന്നെ ഭക്ഷണമാണ്. നരകത്തിൽ അതൊക്കെ ഉണ്ട്, തീയുണ്ട്, വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്. എല്ലോ വെള്ളവും ഭക്ഷണവും ഒക്കെ ഉണ്ടോ? വെള്ളവും ഭക്ഷണവും ഉണ്ട്. ഭക്ഷണം ഏതാ? സക്കൂം വൃക്ഷം, സക്കൂം വൃക്ഷം. ഇന്ന ശജറത്ത സക്കൂമി ത്വഅമുല്ലസീം, സക്കൂം വൃക്ഷം കുറ്റവാളിയുടെ ഭക്ഷണമാണ്, പാപ്പിയുടെ ഭക്ഷണമാണ്, പാപ്പിയുടെ ഭക്ഷണമാണ് സക്കൂം വൃക്ഷം, പാപ്പിയുടെ ഭക്ഷണം.
തെറ്റു ചെയ്തവന്റെ ഭക്ഷണമാണ്. നാളെ മുതൽ എൻ്റെ പ്രസംഗം കേട്ട ഉമ്മയും ഉപ്പയും, അല്ല ഉമ്മയും സഹോദരിയും രണ്ടുപേരും നാളെ ഇശാമകരിവിൻ്റെ ഇടയിൽ ആ പഴയ പരിപാടി, ഏത് ഇപ്പോൾ ഒരു 7 ദിവസമായി ഇതൊക്കെ തുറന്നു നോക്കിയിട്ടില്ലേ, ഇപ്പോൾ നാളെ 2-ാമത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. മൗലവി നമസ്കരിച്ചാൽ ഈ പെട്ടിയുടെ മുമ്പിലേക്ക് ഇരിക്കുമ്പോൾ ഈ പറഞ്ഞതൊക്കെ ഒന്ന് ഓർക്കുക. പറച്ചോനെ, അള്ളി റസൂലും എൻ്റെ നാഥനും എൻ്റെ ഹബീബും പൊരുത്തപ്പെടുന്നതാണോ ഞാൻ ഈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ റബ്ബിൻ്റെ അടുത്ത് തീർത്ത് കണക്ക് പറയേണ്ടി വരൂലേ, ഇന്നലെ കേട്ട ആ കഠിന കഠോരമായ നരകത്തിൽ കടക്കേണ്ടി വരൂലേ, സക്കൂം വൃക്ഷം ഞാൻ തിന്നേണ്ടി വരൂലേ, ഒന്ന് ചിന്തിച്ചിട്ടൊന്ന് ഇരിക്കുക. ഞാൻ പറയുന്നു, ചെറിയ ഒരു കൽബിൽ ഈമാന്റെ ശകലം ബാക്കിയുള്ള ഒരാൾ പെട്ടെന്ന് മാറും, മാറും, മാറ്റം ഉറപ്പാണ്, മാറ്റം ഉറപ്പാണ്. അത് ചെറിയ സംഗതിയല്ല. ഫദക്കിർ ബിൽ ഖുർആനി മൻ യഖാഫു വഈദ്, എന്റെ വാണിങ്ങുകളെ ഭയപ്പെടുന്നവർക്ക് നബിയെ തങ്ങൾ ഖുർആനിന്റെ ആയത്ത് കൊണ്ട് വയത് പറഞ്ഞു കൊടുക്കുക. അതാണ് ആയത്തിന്റെ അർത്ഥം. ഖുർആൻ ഓതിയിട്ട് ഇങ്ങനെ വയത് പറഞ്ഞാൽ എന്റെ വാണിങ്ങുകളെ ഭയപ്പെടുന്നവർ നന്നാകും, അവർ നല്ല ജീവിതത്തിലെത്തും. അള്ളാഹു പറയുന്നു, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഉപദേശമാണ് ഇവിടെ നൽകിയത്. സ്വീകരിക്കാം, നിങ്ങൾക്ക് തള്ളാനും കൊള്ളാനും സ്വാതന്ത്ര്യമുണ്ട്. ഒരാളും നിങ്ങളെ കൈപിടിച്ച് ഒരിക്കലും നന്മയിലൂടെ ബലാത്കാരമായി വഴി നടത്തില്ല. നിങ്ങൾക്ക് തള്ളാം കൊള്ളാം, കൊണ്ടാൽ അതിൻ്റെ നേട്ടം നിങ്ങൾക്കാണ്, തള്ളിയാൽ അതിൻ്റെ കോട്ടവും നിങ്ങൾക്കാണ്. സക്കൂം വൃക്ഷത്തിൻ്റെ ഹാരന്താ മുത്തുനബി വിശദീകരിക്കുന്നു, സക്കൂം വൃക്ഷത്തിന് ഒരു നാറിയ ശവത്തേക്കാളേറെ നാറ്റമുണ്ട്. സക്കൂം വൃക്ഷത്തിൻ്റെ കമ്പുകൾ ഇങ്ങനെ വെട്ടിയിട്ട് ആ കമ്പുകളാണ് അള്ളാഹു നമുക്ക് തിന്നാൻ തരിക നരകത്തിൽ. ആ കമ്പുകള് കായല്ല കേട്ടോ, സക്കൂം വൃക്ഷത്തിന്റെ കായല്ല നൽകുക, കമ്പ് വെട്ടിയിട്ട് ആ കഷ്ണങ്ങൾ ഇങ്ങനെ തിന്നാൻ പറയും. ഒരൊറ്റ മരക്കമ്പ്, സക്കൂം മരക്കമ്പ് ഒന്ന് തിന്നാൽ അതിൻ്റെ അവസ്ഥ സൂറത്തു ദുഹാനിൽ അല്ല പറയുന്നുണ്ട്, കൽ മുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ, താറുരുക്കിയതുപോലെ അത് വയറ്റിൽ ചെന്നിട്ട് തിളച്ചു മറിയുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ വാക്ക് നമ്മളെ പഠിപ്പിക്കുന്നു. ഖുർആനിലെ ആയത്താണത്, ഹദീസല്ല. കൽ മുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ, സൂറത്തു ദുഹാനിൽ. എത്ര ഗൗരവമുള്ളതാത്, വയറ്റിൽ ചെന്നിട്ടിങ്ങനെ തിളച്ചു മറിയും, അടങ്ങി നിൽക്കൂല, ആ വയറ്റിൽ നിന്ന് തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. ഒറ്റ കമ്പ് തിന്നത് വയറ്റിലെത്തിയാൽ ഇതെത്രയാ തിന്നേണ്ടത്? 2 കമ്പോ, 3 കമ്പോ, 4 കമ്പോ, 10 കമ്പോ അല്ല. ഫമാലിഊന മിൻഹൽ ബുതൂൻ, സൂറത്തു സഫാത്തിൽ അല്ലാഹ് പറഞ്ഞു, പള്ള നിറച്ച് തിന്നണം. പച്ച മലയാളത്തിൽ പറഞ്ഞ പള്ള നിറച്ച് തിന്നണം, വയറു നിറയെ തിന്നണം. ഫമാലിഊന മിൻഹൽ ബുതൂൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളും സക്കൂം വൃക്ഷം വയറു നിറയെ തിന്ന് തിന്നേണ്ട ഒരു ഗതികേട് വരുമ്പം, വിഷന്നിട്ട് ആ ഭക്ഷണം ചോദിച്ചത്, ആ ഭക്ഷണവും സെപ്പറേറ്റ് ഒരാദാബാണ്, മറ്റൊരു ശിക്ഷയാണ്, വേറിട്ട ഒരു ശിക്ഷയാണ്. ഈ ശിക്ഷ താങ്ങാനാവാതെ പടച്ച റബ്ബിനോട്, അല്ലാ ഞങ്ങൾ ചോദിച്ച വെള്ളമിതായിരുന്നു, ഭക്ഷണം ഇതായിരുന്നില്ല, ഇനി ഈ ഭക്ഷണമൊന്ന് ഒതുക്കാൻ ഒരൽപ്പം വെള്ളം നൽകണം പടച്ചോനെ എന്ന് പറയുമ്പോൾ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകുന്ന വെള്ളമേതാണ് അറിയോ? ആ വെള്ളത്തെക്കുറിച്ച് സൂറത്തുൽ കഹ്ഫിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച നിങ്ങൾ ഓതിയില്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ അല്ലെ, വെള്ളിയാഴ്ച ഇന്നലെ നിങ്ങൾ ഓതിയില്ലേ, വഈയസ്തഗീസു യുഗാസു ബിമാ ഇൻകൽ മുഹ്ലി യശ്വിൽ വുജൂഹ്. അവിടെ ഒന്ന് നിൽക്കേണ്ടിയിരുന്നു, അവിടെ ഒന്ന് നിൽക്കേണ്ടിയിരുന്നു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞതുപോലെ ഒരല്പം ഒന്ന് ആ ഓത്തൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് ആലോചിക്കേണ്ടിയിരുന്നു. വയ്യസ്തഗീസു യുഗാസു ബിമാഇൻ, വെള്ളം ചോദിച്ച് അവർ സഹായം തേടുമ്പോൾ, യുഗാസു ബിമാ, അവർക്ക് വെള്ളം കൊടുത്ത് സഹായിക്കും. കൽ മുഹ്ലി യശുവിൽ ഉജൂ,
ടാർ ഉരുക്കിയതുപോലെയുള്ള എണ്ണച്ചണ്ടി ഉരുക്കിയതുപോലെയുള്ള വെള്ളം യേശുവിൽ ഉജോഹ്, ആ വെള്ളം മുഖത്തോട് കുടിക്കാൻ വേണ്ടി ആ ഗ്ലാസ് മുഖത്തോടടുപ്പിക്കുമ്പോഴേക്ക് മുഖത്തെ മാംസം കരിഞ്ഞിട്ട് ഗ്ലാസിലേക്ക് ഇങ്ങനെ വീഴും. മുഖത്തെ കരിച്ച് കളയുന്ന വെള്ളമാണ്, കുടിക്കാൻ കഴിയാത്ത ഓവർ ചൂടുള്ള വെള്ളം. സങ്കൽപ്പിച്ചോ, ആ വെള്ളം തണുത്താറുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ മുഖത്തിന്റെ ചുവട്ടിൽ പിടിച്ചാൽ മുഖത്തിന്റെ കളറ് പോലും മാറൂല, അല്ലേ? ശരിക്കു ചിന്തിച്ചോ. അപ്പോൾ ആ വെള്ളം മുഖത്തിന്റെ താഴ്ഭാഗത്ത് പിടിക്കുമ്പം മുഖത്തെ മാംസം ഉരുകി ഒലിക്കുമെന്ന് പറയുന്ന ആ വെള്ളത്തിന്റെ ചൂടത്രയാണ്. ഈ വെള്ളത്തിലെ സംഗതി എന്താണെന്നറിയോ? ഈ വെള്ളം എന്താ മുതല് എന്നറിയോ? അതും നബിതങ്ങൾ പറഞ്ഞു, ഹമീമാണ്. ഹമീം എന്ന് പറഞ്ഞാൽ നരകാവകാശികളുടെ ശരീരത്തിൽ നിന്ന് ഒലിക്കുന്ന ചോരയും ചലവും മിക്സ് ചെയ്തതാണ്. ഇതാണ് അത്രേ നമുക്ക് കുടിക്കാൻ തരുന്നത്. ഇത് ഉട്ടോപ്പിയയല്ല സഹോദരാ, ഇത് ഓലപ്പാമ്പല്ല സഹോദരാ, ഇത് അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആരുറപ്പുള്ള സത്യമാണ്. നാളെ കുടിക്കണം, നാളെ കുടിച്ചേ പറ്റൂ. അള്ളാഹ് കുടിപ്പിക്കും, അള്ളാഹ് കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ നമ്മളെ ബന്ധുക്കളെ, അള്ളാഹ് കാക്കട്ടെ. ഈ സദസ്സിൽ വന്നിരുന്ന ഒരാളെയും അള്ളാഹു നരകാവകാശിയാക്കാതിരിക്കട്ടെ, അള്ളാഹ് സ്വർഗത്തിൽ കടത്തി അനുഗ്രഹിക്കട്ടെ. ഇന്നലെ കേട്ട സ്വർഗത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാ സ്വർഗത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. സ്വർഗത്തെ പറ്റി പറയുന്നിടത്ത് ഒരു സ്ഥലത്ത് അങ്ങനെ പറയുന്നുണ്ട്, വവഖാഹും അദാബൽ ജഹീം. സ്വർഗത്തിന്റെ സുഖം ഇങ്ങനെ പറയുമ്പോ പറയാം, വവഖാഹും അദാബൽ ജഹീം, അള്ളാഹു അവർക്ക് നരക ശിക്ഷ കാത്തു എന്നുള്ളതിന്റെ ഒരു സംഭവമല്ലേ. ഇതിനാ ഈ സുഖങ്ങളൊക്കെ, ഈ ശിക്ഷയിൽ നിന്ന് അള്ളാഹ് നമ്മളെ സലാമത്താക്കുക എന്നുള്ളത് തന്നെ വലിയ കിട്ടലല്ലേ. അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഒന്ന് ചിന്തിച്ചു നോക്ക്. ചലം, ചോര അല്ലേ, ഒരു പഴുത്ത് പൊട്ടിയ ഒരു കുരുവിൽ നിന്ന് വരുന്ന ചലവും ചോരയും, അത് കാണാനുള്ള കെൽപ്പുണ്ടോ നമുക്ക്? കാണാനുള്ള കരുത്തുണ്ടോ നമുക്ക്? എന്നിട്ടല്ലേ അത് മോന്തി കുടിക്കല്. അതിനിത്ര ചൂടും, അതിനിത്രയും ചൂടുമുണ്ട്. ശരിക്കും ശ്രദ്ധിക്കണം, ഇതൊന്നും തമാശയല്ല, ഇതിനൊക്കെ താമസം ഒന്നു മാത്രമേ ഉള്ളൂ. ഇന്നെന്റെ കണ്ണടയണം, നാളെ കണ്ണ് തുറക്കണം, പിന്നെ എന്റെ മുമ്പിൽ വന്നു ഈ ചിത്രങ്ങളൊക്കെ. ഇത്ര ഒരൊറ്റ പ്രയാസമേ ഇതിനുള്ളൂ, ഈ കാലതാമസമേ ഇതിനുള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും ഗൗരവമുള്ള വിഷയങ്ങൾ പറയുമ്പം അൽഹംദുലില്ലാ പലരും എന്നോട് പറഞ്ഞു, ഉസ്താദേ ഈ സദസ്സിൽ വന്നിരിക്കുന്നൊക്കെ ചെറുപ്പക്കാരാണല്ലോ, ഈ നരകവും സ്വർഗവും ഒക്കെ കേൾക്കാൻ വന്നിരിക്കുന്നത് ചെറുപ്പക്കാരാണല്ലോ. കേൾക്കേണ്ട മക്കൾ ഒത്തുകൂടിയ സദസ്സ്, ഇനിയും ജീവിക്കാൻ ധാരാളം അവസരമുള്ള മക്കളെ, പടച്ചോനെ പേടിച്ച് ജീവിച്ചോ. നാളെ നരകത്തിൽ നിങ്ങൾക്കും എനിക്കും വരാനുള്ള ഗതികേടായത്, ഇത് കുടിക്കാൻ കഴിയോ? കഴിയുന്ന ധൈര്യമുള്ളവർ കുടിച്ചോ, കളിച്ചോ, കൂത്താടിക്കോ. അല്ലാത്തവർ പടച്ച റബ്ബിനെ പേടിക്കണം, പടച്ച റബ്ബിനെ പേടിക്കണം. ന്യൂ ഇയർ ആഘോഷത്തിൽ കുടുങ്ങിയാലും നിങ്ങൾ അത്തരം ആഘോഷങ്ങളിൽ കുടുങ്ങിക്കൊണ്ടും നിങ്ങൾ തെറ്റുകൾ ചെയ്യരുത്. ഇത്തവണ അത്തരം വേണ്ടാത്തരത്തുനിന്ന് ഒന്നിങ്ങ് മാറി നിൽക്ക. അങ്ങനെ ഒരു ആഘോഷം വിശ്വാസിക്കില്ല, അതുകൊണ്ട് വേണ്ട. എന്തിന്? അതിലേക്ക് അങ്ങ് ഇടപെട്ടാൽ എത്ര തോന്നിയാസങ്ങളാണ്, എത്ര വൃത്തികേടുകളാണ് നമ്മൾ ചെയ്യുക. അതുകൊണ്ട് നല്ലോണം പേടിക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എന്നെയും നിങ്ങളെയും സലാമത്താക്കി തരട്ടെ. നല്ലത് ചെയ്യുന്ന, നല്ലത് പറയുന്ന, നല്ലത് ചിന്തിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ പെടുത്തി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യാം. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ശരിക്കും മനസ്സറിഞ്ഞ് ആമീൻ പറയുക, കാരണം ഇതൊരു വല്ലാത്ത രംഗമാണ്, ഒരു വല്ലാത്ത രംഗമാണ് നരകത്തിൽ ഈ ഹമീം വെള്ളം കുടിക്കേണ്ട രംഗം. ആ വെള്ളം ഇത്രയും ചൂടുള്ള വെള്ളം, അത് കുടിക്കേണ്ട രൂപമല്ല. സൂറത്തുൽ വാഖിയയിൽ പറയുന്നുണ്ട്, ഫഷാരിബൂന ശുറുബൽ ഹീം, ദാഹിച്ചു വലഞ്ഞ ഒട്ടകങ്ങൾ കുടിക്കും പോലെ കുടിക്കണം. നമ്മളെ മലപ്പുറം
ഭാഷയില്ലത് പറഞ്ഞാൽ ദാഹിച്ചു വലഞ്ഞ പോത്ത് കുടിക്കും പോലെ കുടിക്കണം. നമുക്ക് വേണ്ടിയിരിക്കാൻ വേണ്ടി പറഞ്ഞോ, പോത്ത് വെള്ളം കുടിക്കൽ എങ്ങനെയാ? പോത്ത് വെള്ളം കുടിക്കുക വേണോ വേണ്ടേ എന്ന് വിചാരിച്ചല്ല കുടിക്കുക, അത് തലയങ്ങ് പൂത്തല, ചെമ്പിലേക്ക് തലയങ്ങ് പൂത്തും. വേണ്ടോടത്തോളം വെള്ളം, വേണ്ടുവോളം വെള്ളം മോന്തി കുടിക്കും അല്ലേ? കോഴി വെള്ളം കുടിക്കും പോലെ അല്ല പോത്ത് വെള്ളം കുടിക്കുക, അത് മോന്തി കുടിക്കല. എന്നതുപോലെ ഇത്രയും ചൂടുള്ള വെള്ളം മോന്തി കുടിക്കണമെന്ന്, വലിച്ച് കുടിക്കണമെന്ന് അള്ളാഹു അവന്റെ ഖുർആനിൽ പറയുന്നു. സഹിക്കാൻ കഴിയോ സുഹൃത്തേ? സഹിക്കാൻ കഴിയൂല. ഇതാണിതിന്റെ കഥ. എന്നിട്ടോ ഒരു ഭാഗത്ത് വയറിങ്ങനെ എത്തിക്കെട്ടി നിൽക്കുന്നു ഹമീം വെള്ളം നിറഞ്ഞിട്ട്, ഒരു ഭാഗത്ത് സക്കൂം വൃക്ഷം നിറഞ്ഞിട്ട്, രണ്ടുകൊണ്ടും വയറ് ഫുള്ളാ. ആ സമയത്ത് ആ സാധു കരുതുകയാണ്, എല്ലാം കഴിഞ്ഞു, എന്റെ ശിക്ഷയും കഴിഞ്ഞു, എന്റെ പേരിലുള്ള നടപടിക്രമങ്ങളൊക്കെ അവസാനിച്ചു എന്ന് കരുതി നരകത്തിന്റെ ഒരു മൂലയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അല്ലാഹു അതാ കരുണ എന്താണെന്നറിയാത്ത, കരുണ എന്താണെന്നറിയാത്ത, സ്നേഹം എന്താണെന്നറിയാത്ത, വിഷമിക്കുന്ന വേദനിക്കുന്ന ആളുടെ നിലവിളി കേൾക്കുമ്പോൾ ഒരല്പം പോലും സഹതാപം, സിമ്പതി തീരെ തോന്നാത്ത അത്തരം പദങ്ങളൊന്നും, അനുകമ്പ, സഹതാപം, സങ്കടം, ഇതൊന്നും ഡിക്ഷണറിയിലില്ല, അവരുടെ നിഘണ്ടുവിലില്ല. അത്തരം മലക്കുകള, സബാനിയാക്കള്, അവരാണ് ഈ ശിക്ഷകളുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത്. ആ സബാനിയാക്കളായ മലക്കുകളോടുള്ള പറയാണ്, ഖുദൂഹു ഫഅതിരൂഹു ഇലാ സവാഇൽ ജഹീം, അവനെ പിടിച്ച നരകത്തെ നിങ്ങൾ ചങ്ങലയിൽ തളച്ച് നരകത്തിന്റെ സെന്ററിൽ തള്ളിക്കളയോ. നിങ്ങൾ അവനെ പിടിച്ചിട്ട് ചങ്ങലയിലിട്ട് നരകത്തിന്റെ സെന്ററിൽ കൊണ്ടുപോയി കെട്ടൂ, കെട്ടിയിടൂ, എന്നിട്ട് അനങ്ങാൻ പോലും കഴിയരുത്, തൂണുകൾക്ക് ചേർത്ത് കെട്ടണം. ഫി അമദിൻ മുമദ്ദദ, നീളമുള്ള തൂണുകളിൽ ബന്ധിപ്പിച്ചിട്ടിട്ട് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, സുമ്മ സുബ്ബു ഫൗഖ റഅ്സിഹി മിൻ അദാബിൽ ഹമീം, അവന്റെ മൂർദാവിലേക്ക്, തലയുടെ സെന്ററിലേക്ക് നിങ്ങൾ ഈ ചുട്ടുപൊള്ളുന്ന ഹമീം വെള്ളം, കേട്ടല്ലോ അതിൻ്റെ കടുപ്പം, നേരത്തെ കുടിക്കാൻ വേണ്ടി മുഖത്തോട് അടുപ്പിക്കുമ്പോഴേക്ക്, മുഖത്തെ കടുപ്പിക്കുമ്പോഴേക്ക്, അതാ വായോടടുപ്പിക്കുമ്പോഴേക്ക് മുഖം കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞ ഇത്രയും ചൂടുള്ള വെള്ളം. സുമ്മ സുബ്ബു, മലക്കുകളെ അവന്റെ കരച്ചിൽ നിങ്ങൾ നോക്കണ്ട, അവന്റെ നിലവിളി നിങ്ങൾ കാണണ്ട, അവന്റെ കണ്ണീര് നിങ്ങൾ കാര്യമാക്കണ്ട, നിങ്ങൾ പമ്പ് ചെയ്യണം. സുമ്മ സുബ്ബു, പിന്നെ നിങ്ങൾ കുത്തിച്ചൊരിക്കണം, ഇടമുറിയാതെ ഒഴിച്ചു കൊടുക്ക, പമ്പ് ചെയ്യണം. സുമ്മ സുബ്ബു ഫൗഖ റഅ്സിഹി, അവന്റെ മൂർദാവിലേക്ക്, മിൻ അദാബിൽ ഹമീം, ചുട്ടുപൊള്ളുന്ന ആ ഹമീം വെള്ളം നിങ്ങൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. സൂറത്തു ദുഹാനിലെ ആയത്തുകളാണ് ഞാൻ യോദിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തെ, തമാശയൊക്കെ തീരും, ഈ തമാശകളൊക്കെ അവസാനിക്കും. ഇവിടുത്തെ ജീവിതമല്ല ജീവിതം, ഇത് തമാശയാണ്. സത്യത്തിൽ കാര്യത്തിലുള്ള ജീവിതം വരുന്നേ ഉള്ളൂ. കാര്യം കൊണ്ടടുക്കുമ്പോൾ നമ്മൾ വിഷയങ്ങളൊക്കെ തിരിച്ചറിയും. അന്ന് നമ്മൾ വേദനിക്കും, അന്ന് വേദനിക്കാതിരിക്കണോ, അന്ന് കരയാതിരിക്കണോ. എന്നാ തലയൊന്നും ഒഴിക്കാൻ പോലും പറ്റില്ല, തലയൊന്നും മാറ്റിക്കളയാൻ പോലും പറ്റില്ല. ആ തല വന്ന് പതഞ്ഞു വീഴുന്ന ഈ ചുടുവെള്ളത്തിന് മൂർദാവ് വെച്ചുകൊടുത്തുകൊണ്ട് അവനിങ്ങനെ നിൽക്കണം, ആർത്തു വിളിക്കണം. സുഹൃത്തെ ചിന്തിക്കൂ, സുമ്മ സുബ്ബു ഫൗഖ റഅ്സിഹി മിൻ അദാബിൽ ഹമീം. എന്നിട്ടവനോട് അവിടെ വെച്ചൊരു വാക്ക് പറയുന്നുണ്ട്, കരുണ തൊട്ടുതീണ്ടാത്ത ഒരു ഡയലോഗ് മലക്കുകളുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എന്താണത്? ദുഖ് ഇന്നക അന്തൽ അസീസുൽ കരീം. എടാ ദുഖ്, എങ്ങനെ ഉണ്ടടാ, നല്ല ടേസ്റ്റ് ഇല്ലേ? ഇതിന്റെ ചുവട്ടിൽ കിടന്ന് ഇങ്ങനെ അദാബ് സഹിക്കുമ്പോ മലക്കുകൾ നമ്മളെ കളിയാക്കി ചോദിക്കുക, പരിഹാസപൂർവം ചോദിക്കുക, എങ്ങനെ ഉണ്ടടാ, നല്ല ടേസ്റ്റ് ഇല്ലേ?
ദുഃഖ് ശരിക്ക് അതിൻ്റെ സ്വാദ് അനുഭവിക്കടാ, സ്വാദ് അനുഭവിക്കുക. നല്ല ചൂടില്ലേ? എന്തേ ദുനിയാവെന്ന് ഇന്നക്കാന്തൽ അസീസുൽ കരീം, നീ എന്തിനും പോന്നവനാ, മതിയായവനാണ് എന്നൊരു വെപ്പ് നിനക്കില്ലായിരുന്നോ? നിനക്ക് ആവശ്യമില്ലാത്ത അന്തസ്സും പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുകയായിരുന്നില്ലേ നീ? നീ ഒരു പോക്കിരിയായിരുന്നില്ലേ? നീ എന്തിനും പറ്റിയവനായിരുന്നില്ലേ? ദുന്യാവെന്ന് ഈ നരകവും സ്വർഗവും ഒക്കെ നിന്നോട് പറഞ്ഞപ്പോ, മരണാനന്തരം ഇങ്ങനെ ഒരു ജീവിതം വരുന്ന് പറഞ്ഞപ്പോ, നിന്റെ തലയിലേക്ക് അത് കയറിയില്ലല്ലോ, നിന്റെ ചെവി അത് കേൾക്കാൻ തയ്യാറില്ലല്ലോ ആയില്ലല്ലോ, നിന്റെ ഹൃദയം കൊണ്ട് നീ ആലോചിക്കാൻ തയ്യാറായില്ലല്ലോ. അതുകൊണ്ട് അനുഭവിക്കടാ, അനുഭവിക്ക. ഇന്നക്കാം തൽ അസീസുൽ കരീം, നീ എന്തിനും മതിയായവനായിരുന്നല്ലോ. എവിടെയടാ നിന്റെ പോക്കിരിത്തരം? നിന്റെ മസിൽ പവർ എവിടെ? 10 കാശുണ്ടെന്ന് കരുതി, 4 ബാക്കിലുണ്ടെന്ന് കരുതി, നീ എന്തൊക്കെ കാട്ടിക്കൂട്ടി മോനെ. കഴിയുമെങ്കില് നീ ഇവിടെ കളിക്കുന്നിന്റെ കളി ഞാനൊന്ന് കാണട്ടെ. എന്തായിരിക്കും ഈ രംഗം എന്നാലോചിച്ചോക്ക്. നമ്മൾ എങ്ങനെ ഇത് സഹിക്കും? ഓരോരുത്തരും ആലോചിക്കണം. അവിടെ നമ്മെ സഹായിക്കാൻ എത്തുന്നത് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? നമ്മൾ നല്ല ജീവിതം നയിക്കുക, പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സഹായിക്കും കൂടെ ചെയ്താൽ അൽഹംദുലില്ലാ, നരകത്തിൽ വീഴാതെ നമുക്ക് സ്വർഗത്തിലെത്താം. കഴിഞ്ഞില്ല ഭക്ഷണവും വെള്ളവും. പ്രധാനപ്പെട്ടത് പറഞ്ഞതാ. ഇനി നരകത്തിൽ കാറ്റ് ലഭിക്കുമോ? ഉണ്ട്, അള്ളാഹു പറയുന്നു കാറ്റുണ്ട് നരകത്തിൽ. അള്ളാഹു കാറ്റ് തരും. കാറ്റ് വിടുത്ത ഒരു പ്രധാന വിഷയമാണല്ലോ. കാറ്റില്ലാതെ ഒരു ദിവസം കാനും കറണ്ട് പോയാൽ ഫാനില്ലാതെ ഉറങ്ങാൻ പറ്റൂല അല്ലേ? എ സി ചാലുവാക്കാതെ ഉറങ്ങാൻ പറ്റാത്ത പലരും, അങ്ങനെയാണ് പലരുടെയും അവസ്ഥ അല്ലേ? കൂളർ വേണോ, എ സി വേണോ, ഫാന് വേണോ, ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുള്ളൂ. കാറ്റ് വേണം, ചുരുക്കി പറഞ്ഞാൽ തണൽ വേണം. പുരി വെയിലത്ത് ഇറങ്ങി നിൽക്കാൻ പറ്റൂല, തണൽ വേണം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, നരകത്തിൽ തണലുണ്ടോ? നരകത്തിൽ കാറ്റുണ്ടോ? വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്. അത് രണ്ടും കേട്ടു നമ്മൾ, അതൊട്ടും ആശ്വാസകരമല്ല. ഇനി തണലും കാറ്റും, അത് രണ്ടും അല്ലാഹു പറയുന്നു, ഫീ സമൂമിയും വഹമീം വളില്ലിം മീ യഹ്മൂം ലാ ബാരിദിയും വലാ കരീം. പറയാം, ഇന്നലെ അല്ല, ഇന്ന് എന്നും നമ്മൾ ചൊല്ലുന്ന മങ്കൂസ് മൗലിദ് ചൊല്ലിയോന്ന് അറിയില്ല. ചൊല്ലിയോ സാറേ? ഇല്ല. ആ, അത് ഇന്നായിട്ട് മുടങ്ങരുത്. എനിക്ക് വിഷയങ്ങൾ പറയാൻ ധാരാളം ഇവിടെ ഉണ്ട്, സമയക്കുറവുണ്ട്. പക്ഷേ അത് ഒരു പ്രത്യേക ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് കുറേ മുമ്പ് തുടങ്ങി വെച്ചതാണ്. അത് തുടരണം എന്നുണ്ട് പ്രഭാഷണ വേദികൾ. അപ്പോൾ ഇന്നും അത് മുടങ്ങരുത്. എല്ലാവരും ഇപ്പോൾ ഒന്ന് കുറേ നേരമായാലേ ഇരിക്കുന്നു, എന്നിട്ട് എഴുന്നേറ്റിട്ട് റസൂലുള്ളാഹിയിലേക്ക് കൽബ് തിരിച്ചിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ ഹബീബിൻ്റെ പൊരുത്തം നമുക്ക് കിട്ടണം എന്ന മനസ്സോടെ എല്ലാവരും ഒന്ന് ചെല്ലണം. അന്ത തുലു ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഉൽ അബ്തഹി والحبيب العربي أنت أم أم أبو ما رأينا فيهما مثل حسنك خط يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المبتهي والحبيب العربي أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المبتهي والحبيب العربي ارتقبت ولا الخطأ خير أسر وعداد
لكاشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطهي والحبيب العربي إننا نرجو إلى كهس حوضك للعطش يوم نشر كتاب يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطهي والحبيب العربي الشفاعة تهب لنا في القيامة مشفقا واهلنا الله يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطهي والحبيب العربي الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطهي والحبيب العربي. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ ഗൗരവത്തോടെ നമ്മൾ ആലോചിക്കണം. ആരാന്റെ ചർച്ചയല്ല ഇത്, ഓരോരുത്തരുടെയും സ്വന്തത്തിൻ്റെ ചർച്ചയാണ് അല്ലേ? ഏതോ ഒരാൾക്ക് അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. സയ്യിദുന റസൂലുള്ളാഹി പറഞ്ഞു, അൽ ജന്നതു അഖറബു ഇലാ അഹദികും മിൻ ശറാഖി നഅലി, സ്വർഗം നിങ്ങളിൽ ഓരോരുത്തരോടും അവൻ്റെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്ത് നിൽക്കുന്നു. സ്വർഗം സ്വർഗം ഓരോരുത്തരുടെയും ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അവൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞാൽ സ്വർഗം വാങ്ങൽ എളുപ്പമുള്ള പണിയാണ് എന്നർത്ഥം. മനുഷ്യൻ വിചാരിച്ചാൽ പെട്ടെന്ന് സ്വർഗം കിട്ടും. വന്നാറു മിസ്ലുദാരിക്, നിവിധങ്ങൾ പറയാം, നരകവും അങ്ങനെ തന്നെയാണ്, നരകവും അങ്ങനെ തന്നെയാണ്, ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്ത് നിൽക്കുന്നു. ഏത് വേണം, ഏതാക്കണം, നിങ്ങളുടെ വീട്, അത് തീരുമാനിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തെ, എന്ത് വേണമെന്ന് തീരുമാനിക്കുക. 7 ദിവസത്തെ പ്രഭാഷണം കഴിഞ്ഞിട്ട് ഇന്ന് തീരുമാനിക്കേണ്ടത് അതാണ്. ഈ സദസ്സെന്ന് തീരുമാനിച്ചിട്ട് പോയാൽ മതി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മഖ്ദൂം തങ്ങൾ രചിച്ചപ്പം അവിടെ പാടിയൊരു പാട്ടിലെ അന്ത മുൻജീനാ വതൻ മിൻ ശഫാഅതിക സഫാ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി അല്ലേ? ആ ശഫാഅത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഞങ്ങളെ ഖിയാമത്ത് നാളിൽ രക്ഷിക്കാൻ നബിയെ തങ്ങളാണുള്ളത്. തെളിഞ്ഞ ഷഫായത്ത് കൊണ്ട് ഒരു ദുർലാക്കുകളും ഇല്ലാതെ ഷഫായത്ത് ചെയ്ത് ഞങ്ങളെ രക്ഷിക്കും. തങ്ങളെപ്പോലെ മറ്റൊരെണ്ണം ആരുണ്ട് നബിയെ ഞങ്ങളെ സഹായിക്കാൻ? വേറെ ഒരു വ്യക്തിയുടെ പേര് പറയാൻ ഇല്ല, തങ്ങൾ മാത്രമുള്ളത്. ഈ ഷഫായത്ത് നഷ്ടപ്പെട്ടാൽ അതൊരു നഷ്ടല്ലേ? അതുകൊണ്ടാണ് അതിൻ്റെ അവസാന ഭാഗത്ത് വീണ്ടും മഹാനവറുകൾ ദ്വാരക്കുന്നത്, അഷഫാഅത്ത് ഹബ്ലന, അത് അതിൻ്റേതായ നിലക്ക് ഉസ്താദ് ഇവിടെപ്പോ ചൊല്ലിത്തന്നു. അഷഫാഅത്ത് ഹബ്ലന, മുത്തുനബിയുടെ ഷഫായത്ത് അല്ലാ ഞങ്ങൾക്ക് വെറുതെ തരണം അല്ലേ? അഷഫാഅത്ത് ഹബ്ലന, ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിനോട് തന്നെ പറയുന്നു, അങ്ങയുടെ ഷഫാഅത്ത് നബിയെ തങ്ങൾ ഓശാരമായി തരണം. വാഹ്ലന ഇൻദാഅയാ സയ്യിദി ഖൈറൻ നബി, വാഹ്ലന ഞങ്ങളുടെ നഷ്ടമേ, ഞങ്ങളുടെ നഷ്ടമേ, ആ ഷഫാഅത്താണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ
ഞങ്ങൾക്ക് ആ ഷഫാഅത്ത് കിട്ടാതെ പോയാൽ ഞങ്ങളെ നഷ്ടം കണ്ടവരില്ല. واهلنا ان ضاء يا سيدي خير النبي ഞങ്ങളെ നേതാവായ നബിമാരിൽ അത്യുത്തമരായ നബിയേ, ഞങ്ങളെ നേതാവായ നബിമാരിലെ അത്യുത്തമരായ നബിയേ, അങ്ങയുടെ ഷഫാഅത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സങ്കടം കണ്ടവരില്ല. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സദസ്സതേറ്റു പറയണം. കാരണം ഹബീബിന്റെ ഷഫാഅത്ത് കിട്ടിയില്ലെങ്കിൽ വലഞ്ഞു. ഇമാം തബറാനി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുനാഫിഖീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മുനാഫിഖ് വിഷമിപ്പിച്ചു. എങ്ങനെയാ വിഷമിപ്പിച്ചതെന്നറിയോ? നബി തങ്ങളുടെ വീട്ടിൽ ഒത്താശ ചെയ്ത് ആ വീട്ടിലെ വേലകളൊക്കെ ചെയ്ത് ഹിദുമ ചെയ്ത് കൂടിയിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ബറത്ത് എന്നാണ് അവരുടെ പേര്. ബറത്ത് റളിയല്ലാഹു അൻഹ. ആ ബറത്തിന്റെ ബറത്ത് അതാ പുറത്തുകൂടെ ഇറങ്ങി നടക്കുന്നത് ഒരിക്കൽ ഒരു മുനാഫിഖിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇയാള് മുനാഫിഖാന്ന് തിരിഞ്ഞത് ഇയാളുടെ പ്രതികരണത്തിൽ നിന്നാ. കാരണം നമ്മളെ കൂട്ടത്തിലും ചിലർ ഇങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. ആ സമയത്ത് ബറത്തിന്റെ തലമുടി തലക്കുള്ളിൽ തട്ടത്തിനുള്ളിൽ ശരിക്ക് മറച്ചു വെക്കേണ്ടതിന് പകരം ഒന്നോ രണ്ടോ തലമുടികൾ പുറത്ത് കാണുന്നുണ്ട്, ഒരല്പം തലമുടികൾ പുറത്ത് കാണുന്നുണ്ട്. അത് കണ്ടപ്പോ ഈ മുനാഫിഖായ മനുഷ്യൻ റോഡ് വക്കിൽ നിന്ന് കണ്ടപ്പോ ഇയാള് തല മറക്കാൻ പഠിപ്പിച്ചത് കുറച്ച് ഗൗരവത്തിലാ. തല മറക്കടി, നരകത്തിൽ പോകൂലേ എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടി സന്തോഷത്തോടെ അതൊരു ഉപദേശമായി സ്വീകരിച്ച് അതാ ആ പെണ്ണിന്റെ മുടി എവിടെയോ പുറത്ത് കാണുന്നുണ്ട്, അത് പെണ്ണറിയാതെ കണ്ടുപോയതാ, അത് ഉണർത്തിക്കൊടുത്താൽ സ്വീകരിക്കുമായിരുന്നു. പക്ഷേ ഇയാള് പറഞ്ഞതല്ല, നിന്റെ തലനാരുകൾ പുറത്ത് കാണുന്നുണ്ട്, അത് ശരിക്കും മൂടി വച്ചോ. അതാ നിന്റെ മുടി പുറത്ത് കാണുന്ന വിവരം നീ അറിയുന്നുണ്ടാവൂല, ശരിക്കും മറച്ചു വച്ചോ, നിനക്കൊരു വെപ്പുണ്ടാകും. മുഹമ്മദ് നബിയുടെ വീട്ടിലെ വേലക്കാരിയല്ലേ, ഫഇന്ന മുഹമ്മദൻ ലയുഗ്നിയ അൻകി ശൈആ, മുഹമ്മദ് നിനക്കൊരു ചുക്കും മുഹമ്മദിന് ചെയ്തു തരാൻ കഴിയില്ല. നിനക്കൊരു വെപ്പുണ്ടാകും, മുഹമ്മദ് നബിയുടെ വീട്ടിലെ ഹാദിമത്തല്ലേ, നബിയായിട്ട് നിനക്കൊരു കണക്ഷൻ ഉണ്ട്, ഒരു ബന്ധമുണ്ട്. സംഗതിയൊക്കെ ശരിയാ, പക്ഷെ മുഹമ്മദിനൊന്നും ആഹ്റത്തിലൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ, അതൊന്നും കരുതി വെറുതെ നിൽക്കണ്ട. നമ്മളെ കൂട്ടത്തിലും ചിലർ പറയാറില്ലേ, മുഹമ്മദ് നബിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഓരോരുത്തരും ചെയ്തത് വല്ലതും ഉണ്ടെങ്കിൽ അവന് കിട്ടും അല്ലേ. ശരിക്കും ചിന്തിക്കുക, സുബ്ഹാനല്ലാ. ബറത്തിനോട് ഇയാൾ എത്ര കോപിച്ച് സംസാരിച്ചാലും ആ പെൺകുട്ടി അത് അംഗീകരിക്കുമായിരുന്നു. പക്ഷേ മുഹമ്മദ് നബിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ നീ വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞത് ഈ പെൺകുട്ടിയെ സങ്കടപ്പെടുത്തി. പെൺകുട്ടി നേരെ ഓടിച്ചെന്ന് മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, ഒരാൾ വഴിയിൽ നിന്നോട് ഇങ്ങനെ പറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബ് പെട്ടെന്നതാ ഹബീബിന് ഇത് കേട്ടപ്പം തീരെ സഹിച്ചില്ല. അവിടുന്ന് ഹബീബ് അതാ പള്ളിയിലേക്ക് വരുന്നു, മദീനാ പള്ളിയിലേക്ക്. മദീനാ പള്ളിയിലേക്ക് ഹബീബ് ഇങ്ങനെ വരുമ്പോ യജുറുദാഅഹു, ആ ഹദീസ് നീണ്ട ഒരു ഹദീസാണ്. ആ ഹദീസ് വിശദീകരിക്കുമ്പോ പറയുന്നുണ്ട്, സ്വഹാബത്ത് പറയാണ്, നബിതങ്ങൾ ഇങ്ങനെ കടന്നു വന്നപ്പം നബിതങ്ങൾ അല്പം കോപാകുലനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തോ അസഹ്യമായി, എന്തോ ബാധിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തിരിഞ്ഞു. ഒറ്റ നോട്ടത്തിൽ തന്നെ എന്തോ അതൃപ്തിയുണ്ട് മുത്തുനബിക്ക്, എന്തോ വിഷമങ്ങൾ നബിയെ പിടികൂടിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന്റെ വിഷമം അത് ഞങ്ങൾ മനസ്സിലാക്കാറുണ്ടായിരുന്നു, അത് ഞങ്ങൾ വായിച്ചെടുക്കാറുണ്ടായിരുന്നു. മിൻ ജർരിദാഇഹി വജ്നതൈ, നബിന്റെ രണ്ട് കവിളുകൾ ചുവന്നു, തുടുത്തോ എന്തോ വേണ്ടത്ര സുഖല്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും, സുഖകരമല്ലാത്ത എന്തോ സംഭവിച്ചിട്ടുണ്ട്. നബി തങ്ങൾക്കുണ്ട് തട്ടം അലക്ഷ്യമായി വലിച്ചൊരു വരവ്,
തട്ടം അലക്ഷ്യമായി വലിച്ചൊരു വരവ്, അല്ലെങ്കിൽ തട്ടം കൊണ്ട് ശരീരമൊക്കെ ശരിക്കും മൂടി പുതച്ചാ വരിക. ചിലപ്പോൾ ഉണ്ട് ശരീരത്തിന് തട്ടത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ പിടിച്ച് വലിച്ച് മറ്റേത് നിലത്തിങ്ങനെ വലിച്ചഴച്ചൊരു വരവുണ്ട്. ആ വരവ് കണ്ടാലും മനസ്സിലാക്കണം എന്തോ ഒരു വിഷമമുണ്ട് അല്ലേ. ചില ആളുകൾ ടെൻഷൻ ഉണ്ടാകുമ്പോൾ തുണിയുടെ തല കടിക്കുന്നവരുണ്ട് അല്ലേ. എന്തെങ്കിലുമൊക്കെ ശീലങ്ങൾ പലരുടെയും ജീവിതത്തിലുണ്ടാകും. വിഷമം വരുമ്പോൾ താടിക്ക് ഇങ്ങനെ കൈകൊടുത്തിരിക്കുന്നവരുണ്ട്, തലക്ക് കൈകൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്, പല രൂപത്തിലുണ്ട്. ഏതാവട്ടെ, ഇത് റസൂലുള്ളാഹിയിൽ നിന്ന് റസൂലുള്ളാഹിക്ക് എന്തോ വിഷമുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ഒരു അടയാളമായിരുന്നു ഞങ്ങൾക്ക് മനസ്സിലായുണ്ട്. നബിതങ്ങൾ വന്ന് മദീന പള്ളിയിലേക്ക് അങ്ങ് കയറിയപ്പം സ്വഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, നബിയെ ആരാ തങ്ങളെ വിഷമിപ്പിച്ചത്? തങ്ങളെ പറയണം. തങ്ങൾ വരുന്ന വഴിയിൽ ആരോ തങ്ങളെ കൂക്കിയോ? പറഞ്ഞാ മതി. ആരോ കല്ലെറിഞ്ഞോ? ഒന്ന് പറഞ്ഞാ മതി. ആരോ തങ്ങൾക്ക് പറ്റാത്തത് വല്ലതും പറഞ്ഞോ? ദേഹോപദ്രവങ്ങൾ ഏൽപ്പിച്ചോ? ഒന്ന് പറഞ്ഞാൽ നബിയെ ബാക്കി ഞങ്ങളേറ്റു. അംലൈനാ കൗലക ഫീഹിം, തങ്ങൾ എന്തു പറഞ്ഞാലും അത് നടപ്പിലാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. മുത്തു നബിയെ പറയേണ്ട താമസോ, അത് അപ്പടി ഞങ്ങൾ അങ്ങ് നടപ്പിലാക്കും. വെട്ടണം എന്ന് പറഞ്ഞാൽ പോയി വെട്ടിയിട്ടിങ്ങ് വരും, കൊല്ലണം എന്ന് പറഞ്ഞാൽ കൊന്നിട്ട് വരും. ഒരു ബേജാറും വേണ്ട. അത് ഞങ്ങളെ വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും, അതും കൂടെ ശേഷമുണ്ട്. ഞങ്ങളെ വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും പറഞ്ഞാൽ മതി, എന്ത് പറഞ്ഞാലും ചെയ്യാൻ റെഡിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊന്നും ശ്രദ്ധിച്ചില്ല, ഇരിക്കുക അവിടെ എന്ന് പറഞ്ഞു. നബി തങ്ങൾ നേരെ മിഹ്റാ മിമ്പറിലേക്ക് അങ്ങ് കയറി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹംദും സലാത്തും ഒക്കെ ചൊല്ലിയിട്ട് നല്ല ഒരു പ്രസംഗത്തിനുള്ള ഒരുക്കമാൻ. നബി തങ്ങൾ ചോദിച്ചു, ഇരിക്കൂ, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഞാൻ വന്നത് ആ വന്ന സ്ട്രോങ്ങിൽ തന്നെ നബി തങ്ങൾ ചോദിക്കുകയാണ്, മൻ അന? സദസ്സിനോടൊരു ചോദ്യം, മൻ അന, ഞാൻ ആരാണ്? പഠിച്ചവനെ, സ്വഹാബത്ത് എന്ത് മറുപടി പറയണമെന്ന് അറിയുന്നില്ല. അവർ പറഞ്ഞു, അന്ത മുഹമ്മദുർ റസൂലുള്ളാഹി, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ. അന്ത റസൂലുള്ളാഹി, നബിതങ്ങൾ പറഞ്ഞു, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ. വാങ്ങു കൊടുക്കുമ്പോഴും ഇഖാമത്ത് കൊടുക്കുമ്പോഴൊക്കെ അവർ പറയണതല്ലേ? അത് നിങ്ങളൊക്കെ പറയാറുണ്ട്, നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. ഞാൻ അല്ലാഹുവിന്റെ റസൂലാണ്. ഞാൻ ചോദിച്ചതിന് മറുപടി പറയണം, ഞാൻ ആരാണ്? നബിതങ്ങൾ വീണ്ടും. അപ്പൊ ഇവർക്ക് തോന്നി റസൂലുള്ളാ എന്നുള്ള ഉത്തരം കറക്റ്റ് അല്ല. എന്നാ പിന്നെ കറക്റ്റ് ആൻസർ? ഒരു പക്ഷേ റസൂലുള്ളാന്റെ പേരും ബാപ്പാന്റെ പേരും പറയലായിരിക്കും. അന്ത മുഹമ്മദ് ഇബ്നു അബ്ദില്ലാ, നിങ്ങൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മകൻ മുഹമ്മദ ആണ്. അപ്പൊ പറഞ്ഞു, എന്റെ പേര് നിങ്ങൾക്ക് അറിയാം, എന്റെ വാപ്പാന്റെ പേരറിയാം, വേണമെങ്കിൽ വല്യാപ്പാന്റെ പേരും ഒക്കെ അറിയുന്നവരല്ലേ അവിടെ ഉള്ളവർ. എന്റെ വാപ്പാന്റെയും എന്റെയും പേരൊന്നും പറയാനല്ല ഞാൻ പറഞ്ഞത്, എന്റെ പേരല്ല ഞാൻ ചോദിച്ചത്. എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം, മൻ അന, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? സ്വഹാബത്ത് പകച്ചു നിൽക്കുന്നു. അവർ പറഞ്ഞു, അല്ലാഹു റസൂലുഹു അലം. ഞങ്ങളെ ഉത്തരങ്ങളൊക്കെ പാളിപ്പോകുകയാണ്, ഞങ്ങളെ ഉത്തരങ്ങളൊന്നും ശരിയാകുന്നില്ല. ഇനി തങ്ങൾ തന്നെ പറഞ്ഞോളൂ, ഇനി തങ്ങൾ തന്നെ പറയണം, ആരാണ് തങ്ങളെന്ന് തങ്ങൾ തന്നെ പറഞ്ഞു തരണം. അപ്പൊ നബി തങ്ങൾ പറയുന്നത് കേട്ടോ? വ്യതിയാന ചിന്താഗതിക്കാരോ ഒരാണോ പെണ്ണോ എന്റെ പ്രഭാഷണം കേൾക്കുന്നുണ്ടെങ്കിൽ, മുഹമ്മദ് നബിക്ക് നമുക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല, സ്വന്തം ചെയ്താൽ ഉണ്ടെന്ന് പറയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അത് വിചാരിച്ചിട്ടൊരു 100 സലാത്ത് കൂടുതൽ ചൊല്ലുന്ന ഉമ്മമാരെ കൊണ്ട് അത് ചൊല്ലിപ്പിക്കാൻ ശ്രമിക്കുമ്പോ അത്തരം വിശ്വാസങ്ങളെയൊക്കെ മണ്ണിട്ട് മൂടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കേട്ടോ. മുത്തുനബി പറയാണ്, ഞാൻ ആരാന്ന് പറഞ്ഞു തരണോ? നബി തങ്ങൾ പറഞ്ഞു, അന സയ്യിദുൽ ദിയാദം ലാ ഫഖറ, ഞാൻ ആദം സന്തതികളുടെ ലീഡറാണ്. എന്താ ലീഡർ? സയ്യിദ് എന്ന് പറഞ്ഞാൽ അനുയായികൾക്ക് പ്രയാസമുള്ളപ്പോ ഓടി വന്നിട്ട് അവരുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ പറ്റുന്ന അത്താണി. മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബീ. അതേ, നമ്മക്ക് ഇറക്കി വെക്കാനുള്ള ഭാരം ഇറക്കി വെക്കാനുള്ള അത്താണിയാണ് മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി പറഞ്ഞു, ഞാൻ ആദം സന്തതികളുടെ നേതാവാണ്, അറിയോ നിങ്ങൾ കഥ. ഇത് ഞാൻ
തന്നെ പൊക്കിയായി സംസാരിക്കുകയല്ല, എന്റെ വലിപ്പം പറഞ്ഞ് ഞാൻ തന്നെ ഞെളിയല്ല, അല്ലാ ചെയ്തു തന്നത് എടുത്തു പറയാണ്, വളച്ചുകെട്ടില്ലാതെ അവതരിപ്പിക്കുകയാണ്, അല്ലാ പറയാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ പറയാണ്. എന്നിട്ട് നബി പറഞ്ഞു, കഴിഞ്ഞില്ല, ഞാനാണ് ആദ്യമായി മണ്ണ് തട്ടിക്കൊട്ടി എഴുന്നേൽക്കുന്നവൻ ഞാനാണ്. സയ്യിദുന റസൂലുള്ളാഹി പറയാണ്, തലയിൽ നിന്ന് മണ്ണ് തട്ടിക്കൊട്ടി ആദ്യം എഴുന്നേൽക്കുന്ന വ്യക്തി ഞാനാണ്. ഹബീബായ റസൂലുള്ളാഹി പറയാണ്, അത് ഞാനായിരിക്കും എന്ന് പറഞ്ഞാൽ ആദ്യം പുനരുത്ഥാനം നൽകപ്പെടൽ എനിക്കാണ്, പരലോകത്ത് ആദ്യമായിട്ട് എഴുന്നേറ്റ് നിൽക്കുക ഞാനാണ്. ശരി, മദീനയിലെ ഹുജ്റത്തു ശരീഫയിൽ നിന്നാണ് ആദ്യം എഴുന്നേൽക്കുക, അതിൻ്റെ ശേഷം പിന്നെ ബാക്കിയുള്ളവരൊക്കെയായി. പിന്നെ നബി പറഞ്ഞു, ഞാനാണ് ആദ്യമായിട്ട് മണ്ണ് തട്ടിക്കൊട്ടി എഴുന്നേൽക്കുക. വലാ ഫഖ്റ, ഇതും എൻ്റെ വീമ്പ് പറയുകയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഴിഞ്ഞില്ല, അന അവ്വലു മയ്യദുഖുലുൽ ജന്ന, ഞാൻ ആദ്യമായി സ്വർഗത്തിലേക്ക് കടക്കുന്നത് ഞാനാണ്, ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്ന വ്യക്തി ഞാനാണ്. വലാ ഫഖ്റ, ഇതും എന്റെ വലിപ്പത്തരം പറയുകയല്ല. ഹബീബ് പറഞ്ഞു, കഴിഞ്ഞില്ല, ഞാനാണ് കേട്ടോ, അന അവ്വലു ഷാഫിഇൻ, ഞാനാണ് ആദ്യമായി ശുപാർശ പറയുന്നയാള്, പാപികൾക്ക് വേണ്ടി ശുപാർശ പറയുക ഞാനാണ് ആദ്യമായിട്ട്. ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി വ അവ്വലു മുഷഫൽ, ആദ്യമായിട്ട് ശുപാർശ സ്വീകരിക്കപ്പെടുന്നതും എന്റെ കാര്യത്തിലാണ്, ഞാനാണ് ആദ്യം റെക്കമെൻഡ് പറയാ, ആദ്യമായി റെക്കമെൻഡ് സ്വീകരിക്കപ്പെടുന്നതും എന്റേതാണ്. അറിയോ നിങ്ങൾ ആ കഥ, വലാ ഫഹ്റാ, ഞാൻ കുഞ്ഞാപ്പുത്തരം പറയുകയല്ല, എന്റെ വലുപ്പം പറയല്ല, ബഡായി പറയുകയല്ല. ഹബീബ് റസൂലുള്ളാഹി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അനാഷ്ഫൾ, അനാഷ്ഫൾ, ഞാൻ ഷഫാഅത്ത് ചെയ്യും, ഞാൻ ഷഫാഅത്ത് ചെയ്യും, ഞാനുമായി ബന്ധമുള്ള പാപികളായ എന്റെ ഉമ്മത്തുകളെ ഞാൻ രക്ഷപ്പെടുത്തും, ഷഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്തും. അനാഷ്ഫൾ, ഞാൻ ഷഫാഅത്ത് ചെയ്യും. എത്രത്തോളം എന്നറിയോ, ഞാൻ ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്തിയ വ്യക്തി, ആ വ്യക്തി, അയാള് ശുപാർശ പറഞ്ഞിട്ട്, അയാള് റെക്കമെൻഡ് പറഞ്ഞിട്ട്, അയാൾക്ക് ഇഷ്ടപ്പെട്ടവരെ മോചിപ്പിക്കാനുള്ള അധികാരം അദ്ദേഹത്തിന് കിട്ടുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി. അല്ലാഹുവിൻ റസൂൽ പറഞ്ഞു, ഞാൻ ശഫാഅത്ത് പറയുമെന്നല്ല, ഞാൻ ശഫാഅത്ത് പറഞ്ഞ് രക്ഷപ്പെടുത്തിയ ആള്, അയാൾക്ക് ആവശ്യമുള്ള ഒരാളെ, അയാൾക്ക് താല്പര്യമുള്ള ഒരാളെ ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്തും. നിങ്ങളെ കൂട്ടത്തിൽ ആരോ പറഞ്ഞോ, ഞാൻ കേട്ടല്ലോ, നിങ്ങളെ കൂട്ടത്തിൽ ആരോ പറഞ്ഞു, അന്നറഹിമീ ലാ തംഫ, ഞാനുമുള്ള കണക്ഷൻ അതിനൊരു ഫായിദയുമില്ല, ഞാനുമായുള്ള ബന്ധത്തിന് ഒരു ഫായിദയുമില്ല എന്ന് നിങ്ങളെ കൂട്ടത്തിൽ ആരോ പറഞ്ഞോ, തീർച്ചയായിട്ടും ഞാൻ ഷഫാഅത്ത് ചെയ്യുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട സയ്യിദ് തുറാബിദങ്ങൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരുന്നു. അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആര് പറഞ്ഞു ഞാനുമായിട്ട് വല്ല ബന്ധു ഉണ്ടെങ്കിൽ അത് ഉപകരിക്കൂല, കാ കാശിന് ഉപകരിക്കൂല, നിങ്ങളെ കൂട്ടത്തിൽ ആരോ പറഞ്ഞു എന്ന് കേട്ടു. ശരിയാണോ എങ്കിൽ അപ്പൂതി അവിടെ ഉള്ളിൽ വെച്ചാളാ, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഷഫാഅത്ത് ചെയ്യും, അല്ലാഹു അത് സ്വീകരിക്കും. ഷഫീഉന റസൂലുള്ളാഹി. ഇതിന്റെ അടിസ്ഥാനത്തില് ഉള്ളു നിറഞ്ഞു അല്ലെ ഈ ഷഫാഅത്ത് നമുക്ക് തടയപ്പെടരുത്. നബി ചോദിച്ചു, ആ തറവു നഹാലിൽ മുത്തഖീൻ, ഞാൻ ഷഫാഅത്ത് ചെയ്യുന്നു പറഞ്ഞത് ഭക്തന്മാരായ മുത്തഖീങ്ങളായ മനുഷ്യന്മാർക്കാണെന്ന് നിങ്ങൾ കരുതിയോ? ഓൽക്ക് എന്റെ ഷഫാഅത്ത് കിട്ടിയിട്ട് വേണ്ട, അവരെല്ലാത്തന്നെ സ്വർഗത്ത് പോവും. മറിച്ച്
ബല്ലിൽ മുതലവ്വിസീൻ ബിദ്ദുനൂബ്. നബിതങ്ങൾ പറഞ്ഞു, പാപം കൊണ്ട് മലിനമായ ആളുകൾക്ക് ഈമാനും അമലു സാലിഹാത്ത് ഉണ്ടെങ്കിൽ ഞാൻ ഷഫായത്ത് ചെയ്തവരെ രക്ഷിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഷഫായത്ത് നഷ്ടപ്പെട്ടാ നഷ്ടം തന്നെയല്ലേ? ഈ ഷഫായത്ത് നഷ്ടപ്പെട്ടാ നഷ്ടമല്ലേ? തീരാ നഷ്ടല്ലേ? ഈ നഷ്ടം എന്ന് നികത്തും. അതുകൊണ്ട് ഒന്ന് നിർത്തി, പരിപാടി നിർത്തി, തങ്ങൾക്ക് സദസ് കൈമാറുകയാണ്. അതിന്റെ മുമ്പ് ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ ഞങ്ങളോട് ഒരൽപ്പം സ്നേഹം കാണിച്ച് തങ്ങളെ അങ്ങയുടെ ഷഫാഅത്ത് ഞങ്ങൾക്ക് നൽകണം. അത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളോളം വഷളായവർ, ഞങ്ങളോളം നഷ്ടം പേറുന്നവർ വേറെ ആരും ഉണ്ടാവൂല എന്ന് പറയുന്ന ആ വരി ശരിക്കും ഉള്ളിൽ തട്ടി, എഴുന്നേറ്റ് നിന്ന് ഒന്ന് ഉള്ളിൽ തട്ടി അങ്ങ് ചൊല്ലി അതിന്റെ സ്വലാത്തും ചൊല്ലി നമുക്ക് ഇരിക്കാം. അശ്ശഫാഅത്ത ഹബ്ലനാ ഫിൽ ഖിയാമതി മുസ്ഫിഖാ വാഹ്ലനാ ഇൻദായാ സയ്യിദി ഖൈറൻ നബി വാഹ്ലനാ ഇൻദായാ സയ്യിദി ഖൈറൻ നബി വാഹ്ലനാ ഇൻദായാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഉൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ഇരിക്കൂ ഇൻഷാ അല്ലാ. ഇനി ഈ സദസ് ബഹുമാനപ്പെട്ട സയ്യിദവർഗൾക്ക് വിട്ടുകൊടുക്കുന്നു. കൂടുതൽ വൈകാതെ നിങ്ങളെ പിരിച്ചുവിടും. നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടതില്ല. ഇത്രയും സമയം നിങ്ങൾ ഇരുന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം അറിയിച്ചുകൊണ്ട് നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ദ്വാരക്കുക. ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ദ്വാ ചെയ്യും. എൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ദ്വാരക്കുക. കൂട്ടുകുടുംബങ്ങൾക്ക് വേണ്ടിയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദ്വാ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞ് സയ്യിദന്മാരുടെ ബഹുമാനവും അതൊക്കെ നേരത്തെ ഖലീൽ തങ്ങൾ പാപ്പ വന്നപ്പോഴും ശിഹാബുദ്ദീൻ തങ്ങൾ വന്നപ്പോഴും ഒക്കെ പറഞ്ഞു. ഇനി വൈകിയ വേളയിൽ പറയേണ്ടതില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് തുറാബിതങ്ങൾ നമ്മുടെ സംഘടനാ നേതൃത്വത്തിലും അതുപോലെ തന്നെ ആത്മീയ വേദികളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ബഹുമാനപ്പെട്ടവരുടെ പ്രാർത്ഥന നടക്കാൻ പോകുന്നു. നിറഞ്ഞ കൽബോടെ അള്ളാഹുവിലേക്ക് തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മുടെ സദസ്സിനെ കബൂലാക്കട്ടെ. ഈ 7 ദിവസം അള്ളാഹു ഒരിക്കലും നമുക്ക് നഷ്ടത്തിലാക്കാതിരിക്കട്ടെ. ഈ മജ്ലിസ് കൊണ്ട് ഒരൊറ്റ മജ്ലിസ് 70 അറുവഷളൻ മജ്ലിസുകളെ പൊറുപ്പിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു 70 മജ്ലിസുകളെ പൊറുപ്പിക്കുക, ഒറ്റ മജ്ലിസ് മതി. അള്ളാഹു ആ മജ്ലിസാക്കി ഈ മജ്ലിസിനെ മാറ്റിത്തരട്ടെ. നമ്മളെ ജീവിതത്തിൽ വന്ന മുഴുവൻ പാകപ്പിഴവുകളും അള്ളാഹു പൊരുത്തപ്പെട്ടു തരട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്ത് എല്ലാവരെയും ചെറുവാടിയിലേക്ക് 21 മുതൽ 30 വരെ ചെറുവാടിയിൽ നടക്കുന്ന ആ പ്രഭാഷണ പരമ്പരയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സൂറത്തുൽ മുജാദിലയുടെ ഉള്ളടക്കമറിയാൻ കേൾക്കാൻ സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.